രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതോപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗരജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 17 ശ്രദ്ധാവിഭാഗങ്ങളെ കുറിച്ച് ഇന്നത്തെ അധ്യായം നമുക്ക് പഠിക്കാൻ പോകുന്നത്. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ എന്താണ്? ശ്രദ്ധ എന്ന് പറഞ്ഞാൽ വിശ്വാസം. ഓരോരുത്തരുടെ വിശ്വാസത്തിനെ കുറിച്ച് ഇതിൽ നമുക്ക് ഓരോ ഗുണത്തിലുള്ളവർക്ക് ഉള്ള വിശ്വാസങ്ങൾ എന്താണ് എന്നൊക്കെയാണ് നമുക്ക് നോക്കാൻ പോകുന്നത്. ഈ അധ്യായത്തില് ഏത് ഗുണത്തിലാണ് പെടുന്നത് അതിനനുസരിച്ച് അവർക്ക് ഓരോ സ്വഭാവം ഉണ്ടാവും. അതനുസരിച്ചാണ് അവരുടെ ഒരു വിശ്വാസങ്ങൾ രൂപപ്പെടുന്നത്. അപ്പൊ നമുക്ക് ഈ അധ്യായത്തിലൂടെ നോക്കാം. ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാളിൽ കാണുന്ന സ്വഭാവങ്ങൾ, ആ സ്വഭാവത്തിനനുസരിച്ച് തന്നെയായിരിക്കും അവരില് വിശ്വാസങ്ങളൊക്കെ വരുന്നത്. അത് എങ്ങനെയാന്നുള്ളത് നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഫസ്റ്റ് അർജുനൻ ചോദിക്കാണ്. അർജുന ഉവാച യേ ശാസ്ത്രവിധിമുത്സൃജ്യ യജന്തെ ശ്രദ്ധയാന്വിതാഃ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്വമാഹോ രജസ്തമഃ. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളൊന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വ രജസ് തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അർജുനൻ വീണ്ടും ഭഗവാന്റെ അടുത്ത് ചോദിക്കുകയാണല്ലോ. അർജുനൻ എല്ലാം ഫുള്ള് ക്ലാരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ ചോദിച്ചത്? അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളൊന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? പിന്നെ സത്വ രജസ് തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അപ്പൊ രണ്ട് കാര്യമാണ്. ഒന്നാമത്തെ ചോദ്യത്തിനായിട്ട് ബന്ധപ്പെട്ട് രണ്ടാമത്തെ വന്നിരിക്കുന്നത്, ശാസ്ത്രവിധികളൊന്നും പിന്തുടരാണ്ട് സ്വന്തം ഇഷ്ടത്തിന് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? അവർ ഏത് ഗുണത്തിൽ പെടുന്നു എന്നാണ് ആർക്കറിയേണ്ടത്? അർജുനന് അറിയേണ്ടത്. കാരണം ഈ രണ്ട് കൂട്ടരുണ്ട്. ആ മൂന്ന് പേരില് മൂന്ന് ഗുണങ്ങളില് ഏതാണ് അവരിൽ നിൽക്കുന്നത്? എങ്ങനെ? തന്നിഷ്ടപ്രകാരം സ്വന്തം ഭാവനയ്ക്ക് അനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ അവസ്ഥ എന്താണ് എന്നാണ് അർജുനന്റെ ചോദ്യം. സാധാരണ എന്താ പറഞ്ഞ, പരിപൂർണ വിശ്വാസത്തോടെ ഏതെങ്കിലും ഒരു ആരാധനാക്രമം അനുസരിച്ച് പോരുന്നുണ്ടെങ്കിൽ അവരെങ്ങനെ ഉയരുന്നു പറഞ്ഞത്? ജ്ഞാനിയുടെ ലെവലിലേക്ക് ഉയരാനായിട്ട്, പിന്നെ ശാന്തിയും സമാധാനമൊക്കെ നേടി അവർക്ക് പരിപൂർണത നേടാനായിട്ട് സാധിക്കും.
പക്ഷെ നമുക്കറിയാം വേദവിധി പ്രകാരം വേദവിധി ഫോളോ ചെയ്യാത്തവര്, അതനുസരിച്ച് പ്രവർത്തിക്കാത്തവരാണെങ്കിലോ ആസുരിക സ്വഭാവത്തിലുള്ളവരായിരിക്കും. അവരുടേതായ രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. ആസുരിക സ്വഭാവത്തിലുള്ളവർ, അവര് വേദങ്ങളൊന്നും ഇതൊന്നും പിന്തുടരുന്നവരായിരിക്കില്ല. ഇനി ഒരു മനുഷ്യനെ ഇനി തിരിച്ചു പറയാണ്, ഒരു എന്താ പറയാ, ഒരു മനുഷ്യനെ ഈശ്വര എന്ന് സങ്കല്പിച്ചുകൊണ്ട് ജീവിച്ചു പോരുന്നവരിൽ ഏത് ഗുണാണ് കാണുന്നത്? അർജുനൻ ചോദിക്കുന്ന ചോദ്യമാണത്. ശാസ്ത്രവിധികളൊന്നും വിടാതെ സ്വന്തം ഭാവനയ്ക്ക് അനുസരിച്ച് ഏതെങ്കിലും ഒരു മനുഷ്യനെ ആരാധിക്കുന്നവര്, ഇപ്പൊ നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന കാര്യമാണല്ലോ അത്. ഇപ്പൊ കേരളത്തിനേക്കാളും കൂടുതൽ പുറം നാട്ടിലൊക്കെ ഉള്ളതാണ് അത്. അപ്പൊ ഒരു മനുഷ്യനെ ഈശ്വരൻ എന്ന് ഭാവിച്ചുകൊണ്ട് അതിൽ വിശ്വാസം പുലർത്തി പോരുന്നവരിൽ സത്വഗുണാണോ രജോ ഗുണമാണോ തമോ ഗുണമാണോ അവരിൽ മുന്നിട്ട് നിൽക്കുന്നത്? അവരുടെ ജീവിതത്തിൽ അവർക്ക് പൂർണ്ണത നേടാനായിട്ട് കഴിയോ? യഥാർത്ഥ ജ്ഞാനി യഥാർത്ഥത്തിലുള്ള ഒരു ജ്ഞാനികളായിട്ട് അവർക്ക് പരമോന്നതിയിലേക്ക് എത്താനായിട്ട് സാധിക്കുമോ? ഇത് ഈ വേദശാസ്ത്ര നിയമങ്ങൾ അനുസരിക്കില്ലെങ്കിലും ഏതെങ്കിലും ഒന്നിലെ വിശ്വാസം ഉറപ്പിച്ച് അവര് ഒന്നില്ലെങ്കിൽ ഒരു ഈശ്വരൻ അല്ലെങ്കിൽ മനുഷ്യരൊക്കെ ഈ ആരാധിച്ചു പോരുന്നവർ, ഉപാസിച്ചു പോരുന്നവർക്ക് എന്തെങ്കിലും ജീവിതത്തിൽ ആ സാഫല്യം കിട്ടോ? ഇതൊക്കെയാണ് ആരുടെ സംശയം വരുന്നത് ഇവിടെ? അർജുനന്റെ ചോദ്യം വരുന്നത്. അതായത് മനുഷ്യനൊക്കെ ദൈവമായിട്ട് കാണുന്നത് അവരൊക്കെ ആരാധിച്ചു പോരുന്നവർക്ക് എന്തെങ്കിലും പരിപൂർണത നേടാനായിട്ട് സാധിക്കോ? അവർ ഏത് ഗുണത്തിലാണ് നിൽക്കുന്നത്? അവർ ഈ ചെയ്യുന്ന അവരുടേതായ രീതിയിലുള്ള ഒരു പ്രയത്നം അവർ ചെയ്യുന്നില്ല, അതിനെന്തെങ്കിലും സാഫല്യം കിട്ടോ? അവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള പുരോഗതി ഉണ്ടാകുമോ എന്നൊക്കെയാണ് ആരുടെ സംശയം? അർജുനന്റെ സംശയം. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? സത്വാനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത, ശ്രദ്ധാമയേയം പുരുഷോ യച്ഛ്രദ്ധ സ ഏവ സഹ. എന്താ ഇവിടെ പറഞ്ഞത്? ഭഗവാൻ പറയാണ്, വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾ അനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഭഗവാൻ പറയാണ്, വ്യത്യസ്ത പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പൊ ജീവാത്മാവിന്റെ പൂർവമായിട്ട് മുന്നത്തെ ജന്മങ്ങളിൽ ആർജിച്ച പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ചായിരിക്കും നമ്മളുടെ ഗുണങ്ങൾ, ആ വിശ്വാസം സാത്വികമോ എന്താ പറയുക, സാത്വികമായിട്ടുള്ളത്, രാജസികമായിട്ടുള്ളത്, താമസികമായിട്ടുള്ളത് ആയി മാറുന്നു എന്നാണ് ഭഗവാൻ ആദ്യം തന്നെ പറയുന്നത്. കാരണം കഴിഞ്ഞ ജന്മത്തില് നമ്മൾ ചെയ്ത ആ കർമ്മങ്ങൾക്കനുസരിച്ച്, അതിനനുസരിച്ച് ജീവാത്മാവിന്റെ ആ കർമ്മങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? പ്രകൃതി ഗുണങ്ങളുടെ അതനുസരിച്ച് അതിന്റെ വിശ്വാസം ചിലപ്പോൾ സാത്വികമാകാം, രജോ ഗുണത്തിലായിരിക്കാം, അല്ലെങ്കിൽ താമസികമായിട്ടും. ഇതിനെക്കുറിച്ച് ഇപ്പൊ പറഞ്ഞുതരാണ് ഭഗവാൻ. അപ്പൊ അതിങ്ങനെ ആയിരിക്കും എന്ന് പറയുകയാണെങ്കിൽ ആ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതനുസരിച്ച് ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കണം. അപ്പൊ കഴിഞ്ഞ ജന്മത്തിലെ നമ്മളുടെ കർമ്മം അനുസരിച്ചാണ് നമുക്ക് ഏത് ഗുണത്തിലാണെന്നുള്ളത് നമുക്ക് കിട്ടുന്നത്. ആ ഗുണത്തിനനുസരിച്ച് എന്താണ് ചെയ്യുന്നത്? ഓരോ തരത്തിലുള്ള വിശ്വാസങ്ങളും ഓരോ വ്യക്തിയും വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഗുണങ്ങൾക്കനുസരിച്ച് ആ ജീവാത്മാക്കളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഏതൊരാൾക്കും എന്താണ് പ്രത്യേകമായിട്ടുള്ള ഒരു വിശ്വാസം ഉണ്ടാവും. അത് ഏതായിക്കോട്ടെ, അയാൾ ആരായാലും സാത്വികമായിരിക്കാം, ചിലപ്പോൾ രാജസികമായിരിക്കാം, താമസികമായിരിക്കും. അത് നമ്മൾ ആർജിച്ച ആ സ്വഭാവത്തിനനുസരിച്ച് ആ വിശ്വാസം അയാൾക്ക് ഉണ്ടായിരിക്കും. ആ വിശ്വാസത്തിനനുസരിച്ച് ആ വ്യക്തി എന്ത് ചെയ്യും? മറ്റുള്ള വ്യക്തികളായിട്ട് സഹവസിക്കുകയും ചെയ്യും. നമ്മളുടെ വിശ്വാസവും നമ്മളുടെ സ്വഭാവത്തിനനുസരിച്ചാണ് നമ്മളുടെ ഉണ്ടാവുന്ന ഒരു കണക്ഷൻ വരുന്നത് അല്ലെ? നമ്മൾ അങ്ങനത്തെ വ്യക്തികളുമായിട്ട് നമ്മൾ സഹവസിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ എങ്ങനെയാണ് പറയുന്നത്? നമ്മൾ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതരാണ് ജീവാത്മാക്കള്. മൗലികമായിട്ട് എങ്ങനെയാ പറയുന്നത്? കാരണം ഭഗവാന്റെ പരമപുരുഷന്റെ ഭിന്നാംശങ്ങളാണ് നമ്മൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ മൗലികമായിട്ട് ഭൗതിക പ്രകൃതിക്ക് അതീതരാണ്. പക്ഷെ എന്താ സംഭവിക്കുന്നത്? ഈ ഭൗതിക പ്രകൃതിയിൽ വന്നതിന് ശേഷം, പ്രകൃതിയോട് ഇണങ്ങുമ്പോ നമ്മൾ എന്തായിപ്പോകാണ്? ഈ പ്രകൃതിയുടെ വൈവിധ്യങ്ങൾക്ക് വഴങ്ങി നമ്മുടെ വ്യക്തിത്വം നമ്മൾ സ്വയം മറക്കുകയും ഒപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഇതില് ബദ്ധരായി തീരുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധം നമ്മൾ മറന്നു പോകാണ് ചെയ്യുന്നത്. അങ്ങനെയാണ്
അങ്ങനെ കൃത്രിമമായിട്ടുള്ള ഒരു ജീവിതവും വിശ്വാസവും നമുക്ക് അങ്ങനെയാണ് നമുക്ക് എന്ത് വരുന്നത്, നമ്മൾ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അടിമപ്പെട്ടു പോകുന്നത്. അതിനനുസരിച്ചാണ് പിന്നെ നമ്മളുടെ സ്വഭാവം രൂപീകരിക്കുന്നു, അതിനനുസരിച്ച് നമുക്ക് വിശ്വാസങ്ങൾ ഉണ്ടാവണം ചെയ്യുന്നത്. അപ്പൊ ഒരാളുടെ വിശ്വാസം ചിലപ്പോ ദേവനിലായിരിക്കാം, അല്ലെങ്കിൽ എന്താണ് ഇതിലായിക്കോട്ടെ. ഇപ്പൊ ചിലപ്പോ മനുഷ്യന്മാരെ വിശ്വസിക്കുന്നവരുണ്ട്, ദേവന്മാരെ വിശ്വസിക്കുന്നവരുണ്ട്, പിന്നെ അസുരന്മാരെ ആരാധിക്കുന്നവർ, ഇങ്ങനെ പല രീതിയിലുണ്ടാവും. ഇത് എന്തിനാശ്രയിച്ചിരിക്കും? നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ ഗുണങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ചിലര് ദേവന്മാരെ ആരാധിക്കും, ചിലർ അസുരന്മാരെ ആരാധിക്കും, ചിലരോ ഭൂതപ്രാതാദികളൊക്കെ ആരാധിക്കുന്നവരുണ്ട്. പല രീതിയിലും ആരാധിക്കും. ഇത് എങ്ങനെയാണെന്നുള്ളത് നമ്മളുടെ ആ ഗുണങ്ങള് നമ്മളെ എത്രത്തോളം ബാധിച്ചിരിക്കുന്നു എന്നതിനനുസരിച്ചാണ് നമ്മളുടെ ആ വിശ്വാസം നമുക്ക് വരുന്നത്. അടുത്തതിൽ പറയാണ് യജന്തേ സ്വാത്തിക ദേവാൻ യക്ഷ രക്ഷാസി രാജസഃ പ്രേതാൻ ഭൂതഗണാശ്ചന്യ യജന്തേ താമസാ ജനഃ. ഇനി ഓരോരുത്തരും ഏത് തരത്തിലുള്ളവർ ആരാധിക്കുന്നു എന്നിവിടെ പറയാണ്. സാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും, രാജസ സ്വഭാവികൾ അസുരന്മാരെയും, തമോ ഗുണപ്രധാനികൾ ഭൂതപ്രതാദികളെയും ആരാധിക്കുന്നു. അപ്പൊ 3 കൂട്ടര് ഓരോരുത്തർ ആരാധിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഇവിടെ ഭഗവാനെ പറഞ്ഞതരാണ്. സാധാരണ സാത്വികരായിട്ടുള്ള ജനങ്ങള് ദേവന്മാരെ ആരാധിക്കുന്നവരാണ്, രാജസികള് അസുരന്മാരെയും, താമസികള് ഭൂതപ്രേതാദികളെയുമാണ് ആരാധിക്കുന്നത് എടുത്ത് പറയാണ്. അപ്പൊ നമുക്ക് പറയാനായിട്ട് ഓരോ തരത്തിലുള്ള പലതരത്തിലുള്ള ഉപാസകരുണ്ടാവും. അപ്പൊ അതില് അവരുടെ ബാഹ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് ഇവിടെ ഭഗവാൻ ചൂണ്ടിക്കാണിച്ചു തരാണ്. അപ്പൊ നമ്മളെന്താണ് വൈദിക നിയമം അനുസരിച്ച് എന്താണ് ഭഗവാൻ മാത്രമാണ് ആരാധിക്കുന്നത്. നമ്മള് ശാസ്ത്രങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്നത് എന്താണ്, ഭഗവാനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. എന്നാൽ ഇവിടെ എന്താണ് പറയുന്നത്, ഇതിനായിട്ട് ഈ വൈദിക ശാസ്ത്രങ്ങള്, ഈ പുരാണങ്ങൾ, ഇതൊന്നും വിശ്വസിക്കാത്തവര്, നമ്മളെ വൈദിക ഗ്രന്ഥങ്ങൾ വിശ്വസിക്കാത്തവര്, ശാസ്ത്രങ്ങളിലൊന്നും ആ വിശ്വാസമില്ലാത്തവരെന്താ ചെയ്യണത്, അവർക്ക് ആരെയാണോ ആരാധിക്കാനായിട്ട് അവർക്ക് തോന്നുന്നത് അവര് അങ്ങനെ പലതിനെയും അവരെന്ത് ചെയ്യാണ്, ഈ ഭൗതിക ഗുണങ്ങൾക്ക് വേണ്ടിയിട്ട് അവര് ആരാധിച്ചു പോരാണ് ചെയ്യുന്നത്. അപ്പൊ സാധാരണ പറഞ്ഞ സത്വഗുണത്തിലുള്ളവരനുസരിച്ച് എന്താണ്, സത്വഗുണത്തിലുള്ളവര് ദേവന്മാരെ ആരാധിക്കുന്നവരായിരിക്കും. ഇപ്പൊ ബ്രഹ്മാവായിക്കോട്ടെ, ശിവനായിക്കോട്ടെ, ഇന്ദ്രൻ, ചന്ദ്രൻ, സൂര്യൻ, ഇങ്ങനത്തെ ദേവന്മാരുണ്ടല്ലോ. ഈ ദേവന്മാരെ ആരാധിക്കുന്നവരായിരിക്കും ആര്, സാത്വികരായിട്ടുള്ള ആളുകള്. സാത്വിക ജനങ്ങള് ഒരു പ്രത്യേക സിദ്ധി നേടാനോ എന്തെങ്കിലും കാര്യത്തിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും ദേവന്മാരെയൊക്കെ ആരാധിക്കും. രാജസ സ്വഭാവികൾ എന്താണ്, രാജസിക സ്വഭാവികള് അസുരന്മാരെ ആരാധിക്കുന്നവരായിരിക്കും എന്ന് പറയുന്നത്. രാജസിക സ്വഭാവികള് അസുരന്മാരെ ആരാധിക്കുന്നതും, തമോ ഗുണത്തിലുള്ളവരാണെങ്കിലോ തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നവരായിരിക്കും. അപ്പൊ രാജസികള് അസുരന്മാരെയും, രജോ ഗുണത്തിലുള്ളവര് രാജസികത്തിലുള്ളവര് അസുരന്മാരെയും, സാത്വികന്മാര് ദേവന്മാരെയും, തമോ ഗുണത്തിലുള്ളവരാണെങ്കിൽ പ്രേത ഉപാസന നടത്തുന്ന ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നവരായിരിക്കും ആര്, തമോ ഗുണത്തിലുള്ളവര്. ഇങ്ങനെ ചിലപ്പോ എന്താ പറയാ, മരിച്ചവരുടെ ശവകുടീരങ്ങളിലൊക്കെ പോയിട്ട് അർച്ചന നടത്തുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെ പല രീതിയിൽ ആരാധന നടത്തുന്നവരായിരിക്കും ആര് പറയുന്നത്, ഈ തമോ ഗുണത്തിലുള്ള വ്യക്തികൾ ഇരുന്നിട്ട്. ശരിക്കും ആധ്യാത്മികമായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള ആരാധന എന്താണ് പറയുന്നത്, ഈശ്വരാരാധന പറയുന്നത് സാത്വികന്മാർക്കായിട്ടുള്ളത് വിശുദ്ധം സത്വം വിശുദ്ധം വസുദേവ ശബ്ദമിതം എന്നാണ് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നത്. വിശുദ്ധ സത്താവസ്ഥയിലുള്ളവര് വാസുദേവനെ ആരാധിക്കുന്നത് പറയണം. അപ്പൊ ആരാധിക്കേണ്ടത് ആരെയാണ്, ഭഗവാനെയാണ് ആരാധിക്കേണ്ടതെന്ന് നമ്മുടെ ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളിൽ നിന്ന് തികച്ചും മുക്തി നേടി അതീന്ദ്രിയ ഭാവത്തിലേക്ക് ഉയരണമെങ്കിൽ നമുക്ക് ആരെ ആരാധിക്കണം, പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനെ, വാസുദേവനെ ആരാധിക്കണം നമ്മൾ ഭാഗവതത്തിൽ പറയുന്നുണ്ട്. പക്ഷെ രാജസിക സ്വഭാവികള് സാത്വികന്മാര് ദേവന്മാരെയും, രാജസികര് അസുരന്മാരെയും, തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രതാദികളെയും ആരാധിക്കുന്നു. വിശുദ്ധ സത്വത്തിലുള്ളവർ ആരെ ആരാധിക്കാണ് പറയുന്നത്, അവര് വാസുദേവനെ ആരാധിക്കുന്നു. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ ആരാധിക്കുന്നു. സാധാരണ എന്താ പറയുന്നത്, 5 തരത്തിലുള്ള 5 ദേവതകൾ ആരാധിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അവർ പഞ്ചോപാസകരെ കുറിച്ച് പറയുന്നുണ്ട്. ഭൗതിക ലോകത്തില് ഉപാസകരെ കുറിച്ച് പറയുന്നുണ്ട്. 5 വ്യക്തിശൂന്യവാദികളും വ്യക്തിശൂന്യവാദികൾ എന്താണ് പറയുക, സ്ഥിതരായിരിക്കേണ്ടതാണ്. അവർ പഞ്ചോപാസകരാണെന്നാ പറയുന്നത് ഭൗതിക ലോകത്തില്. പഞ്ചോപാസകർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷ്ണു, പിന്നെ ആരാണ്, ദുർഗ,
പിന്നെ ഗണപതി, സൂര്യദേവൻ, പിന്നെ ചിലപ്പോ ബ്രഹ്മാവ് എന്ന് പറയുന്നുണ്ട്, ചില സ്ഥലത്ത് ശിവൻ എന്ന് പറയുന്നുണ്ട്. ഈ പഞ്ചോപകാസർ എന്ന് പറയണെങ്കിൽ അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ അവരെ സത്വഗുണത്തിലുള്ളവരെ അവരെയും ആരാധിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ പല രീതിയിലും പല ഗുണത്തിലുള്ളവര്, 3 ഗുണത്തിലുള്ളവര് ഓരോരുത്തരെ ആരാധിക്കുന്നത് ആരൊക്കെയാണ് ഇപ്പൊ നമ്മളടുത്ത് പറഞ്ഞു. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടു കൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. ഇനി അസുരന്മാർ ആരൊക്കെയാണെന്ന് പറയാണ്. അസുരന്മാർ എങ്ങനെയുള്ളവരാണ്? കാമം, ആസക്തി എന്നിവ പ്രേരിതരായിട്ട് അഹംഭാവത്തോടു കൂടി എന്താ ചെയ്യുന്നത്? സ്വന്തം ശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിക്ഷിതമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. അപ്പൊ ഈ ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ തല കുഴിച്ചൊക്കെ ഇട്ടിട്ട് നമ്മളെ ശരീരത്തിന് ദ്രോഹിക്കുകയാണ് നമ്മൾ ചെയ്യുന്നില്ലേ? നമുക്ക് തന്നിരിക്കുന്ന ഈ ശരീരം ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ടുള്ളതാണ്. പക്ഷെ എന്താ ചെയ്യണത്? ഇതിനെ ദ്രോഹിച്ചുകൊണ്ട് ഈ ഉപാസനകൾ ചെയ്യുന്നത്, ഈ പറഞ്ഞ രീതിയിലൊക്കെ ചെയ്യുന്നത് എന്താണ് പറഞ്ഞത്? ഇത് വിഡ്ഢികള് അല്ലെങ്കിൽ അസുരന്മാരാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നാ പറയുന്നത്. അതായത് ശരീരത്തിനെ ദ്രോഹിച്ചു കൊണ്ടിരിക്കുക, ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്യുക, ഇതൊക്കെ എന്താണ് പറയുന്നത്? നമ്മളുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങള്, അങ്ങനത്തെ ആഗ്രഹങ്ങൾ നേടാൻ വേണ്ടിയിട്ട് നമ്മൾ കഠിന തപസ്സുകൾ അനുഷ്ഠിക്കുകയാണ് നമ്മൾ പറഞ്ഞത്. പക്ഷെ ഇത് ശാസ്ത്ര നിഷിദ്ധമാണ്. ഇതൊന്നും എവിടെ പറയണില്ല. ഇതേപോലെയുള്ള ആചാരങ്ങളോ വ്രതാനുഷ്ഠാനങ്ങളോ ഒന്നും നമ്മുടെ ശാസ്ത്രങ്ങളിലോ അത് നിർദ്ദേശിച്ചിട്ടുള്ളതല്ല. ഇങ്ങനെ ഈ ശാസ്ത്രത്തിൽ പറയാത്ത രീതിയിലുള്ള ഈ എന്താ പറയുക, കഠിനമായിട്ടുള്ള ഇതേപോലത്തെ തപോവ്രതങ്ങളൊക്കെ ആചരിക്കുന്നതും അനുഷ്ഠിക്കുന്നതൊക്കെ എന്താണ്? ഇതൊക്കെ വിഡ്ഢികളും അസുരന്മാരുമാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇതൊന്നും ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളല്ല എന്ന് പറയുന്നത്. ഇതൊക്കെ തികച്ചും ആസുര സ്വഭാവികളാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഇത് ജനങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള പ്രവർത്തികളോ ഒന്നും അല്ല. ഇതൊക്കെ ഈ മരണത്തിലേക്ക് പോലും നയിക്കുന്ന കാരണങ്ങളാണ്. ചിലപ്പോ ഇങ്ങനത്തെ ഉപവാസാനുഷ്ഠാനം എന്താണ് മരണത്തിലേക്കൊക്കെ എത്തിച്ചേക്കാം. ഇതൊന്നും ആര് അനുകൂലിക്കുന്നതല്ല? ഭഗവാൻ ഇതിനൊന്നും അനുകൂലിക്കുന്നതല്ല. ഇതൊക്കെ ചെയ്യുന്നത് ആരാണ്? അസുരന്മാരാണ് ഇതൊക്കെ ചെയ്യുന്നതാണ് പറയുന്നത്. ഈ വൈദികമായിട്ടുള്ള ആജ്ഞകളെ കൂട്ടാക്കാതെ ചെയ്യപ്പെടുന്ന ഇത്തരം അനുഷ്ഠാനങ്ങള് ഭഗവാനെ നിന്ദിക്കലാണെന്നാ പറയണത്. ശരിക്കും ഇതൊക്കെ നമ്മള് ഭഗവാനെ നിന്ദിക്കലാണ്. ഈ തരത്തിലുള്ള ആസുരികമായിട്ടുള്ള ഈ പ്രവർത്തികൾ ചെയ്യുന്നവര് സ്വാഭാവികമായിട്ടും നമ്മൾ പറഞ്ഞു, കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു, അവർ വീണ്ടും എന്താ ചെയ്യണത്? ഭഗവാന്റെ അടുത്തേക്ക് അവർക്ക് എത്താൻ സാധിക്കുന്നില്ല. അവർ വീണ്ടും ആസുരികമായിട്ടുള്ള യോനിയില് പിറന്നുകൊണ്ട് അവര് വീണ്ടും താഴ്ന്ന തലത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ അടുത്തേക്ക് എത്താനുള്ള യാതൊരു സാധ്യതയും ഇല്ല എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞല്ലേ. ഇവരെന്താണ്? ഇവർക്ക് അത് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? ഇവര് ഏതെങ്കിലും വിധത്തിൽ ഒരു ആധ്യാത്മിക ആചാര്യന്റെ ശിഷ്യത്വം സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ ആചാര്യന്റെ മാർഗനിർദ്ദേശത്തിലൂടെ അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അവർക്ക് പുരോഗതിക്ക്, മോചനം നേടാനായിട്ട്, ലക്ഷ്യപ്രാപ്തി നേടാനായിട്ട് സാധിക്കും. പക്ഷെ ബേസിക്കലി എന്താണ്? ഇവര് വിഡ്ഢികളാണ്, ആസുരിക സ്വഭാവത്തിലുള്ളവരായതുകൊണ്ട് അവർക്ക് അതുപോലെ ചെയ്യാനായിട്ട് അവർക്ക് തോന്നുന്നുണ്ടാവുന്നില്ല. അടുത്തതിൽ എന്താ പറയുന്നത്? ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തഥാദാനം തേഷാം ഭേദാമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അനുസരിച്ചിരിക്കും. അപ്പൊ ഭക്ഷണത്തിൽ പോലും നമ്മളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ എന്തിനാശ്രയിച്ചിരിക്കുകയാണ്? ഈ ത്രിഗുണങ്ങൾ നമ്മൾ എങ്ങനെ ബാധിച്ചിരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. യജ്ഞങ്ങൾ, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഈ ഇതേപോലെ തന്നെ യജ്ഞവും തപസ്സും ദാനം, ഇതും ഭക്ഷണം, ഈ കാര്യങ്ങളെല്ലാതും നമ്മളുടെ ഈ ത്രിഗുണങ്ങൾ എങ്ങനെയാണ് നമ്മളെ ബാധിച്ചിരിക്കുന്നത് അതനുസരിച്ച് നമുക്ക് ഉണ്ടാകും. അപ്പൊ ഭക്ഷണത്തിൽ ഉണ്ടാവും, യജ്ഞത്തില്, തപസ് ചെയ്യുന്നതില്, ദാനങ്ങൾ കൊടുക്കുന്നതിൽ, എല്ലാത്തിലും എന്തുണ്ടാവും? ഈ ത്രിഗുണങ്ങൾ നമ്മളെ എങ്ങനെയാണോ ബാധിച്ചിരിക്കുന്നത് അതിനനുസരിച്ച് നമ്മളുടെ സ്വഭാവത്തിലും നമ്മളുടെ ഭക്ഷണ കാര്യത്തിലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിലും, യജ്ഞം ചെയ്താലും, തപസ് ചെയ്യുന്നത്, ദാനം കൊടുക്കുന്നതിലൊക്കെ അത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഏത് ഗുണാണോ നമ്മൾ മുന്നിൽ നിൽക്കുന്നത് അത്തരം പ്രവർത്തികളായിരിക്കും നമ്മൾ അതില് ചെയ്യുന്നുള്ളത്. നമ്മളുടെ ഓരോ പ്രവർത്തികൾ വിശകലനം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അല്ലാത്തവര് ഇത് എല്ലാത്തരം യജ്ഞങ്ങളും ദാനങ്ങളും ആഹാരങ്ങളും ഒരേ വിധമാണെന്ന് കരുതി പോന്നു കഴിഞ്ഞാൽ അതൊക്കെ എന്താണ്? അതൊക്കെ വിഡ്ഢിത്തമാണെന്ന് പറയുന്നത്. മൂഢന്മാരാണ് അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. ഓരോരുത്തരുടെ സ്വഭാവത്തിനനുസരിച്ച്, ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള സ്വഭാവത്തിനനുസരിച്ച് തന്നെ നമ്മള്
നമ്മളെ ഭക്ഷണത്തിൽ ഉണ്ടാവും, നമുക്ക് ഇഷ്ടാനിഷ്ടങ്ങൾ ഉണ്ടാവും, യജ്ഞങ്ങൾ ചെയ്യുന്നത്, തപസ് ചെയ്യുന്നത്, ദാനം കൊടുക്കുന്നതിലൊക്കെ ഉണ്ടാവും എന്ന് പറയാണ്. ഫസ്റ്റ് പറയണത് ആയു സത്വബലാരോഗ്യ സുഖ പ്രീതി വിവർധനാഹ രസ്യ സ്നിഗ്ധ സ്ഥിരാകൃത്യ ആഹാര സ്വാത്വിക പ്രിയ. ദീർഘായുസ്സും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വികർക്ക് ഇഷ്ടം. ഇനി ഫസ്റ്റ് പറയുന്നത് എന്താണ്? സാത്വികമായിട്ടുള്ളവർ എന്താണ് ഇഷ്ടപ്പെടുന്നതെന്നാണ് അത് പറയുന്നത്. മനസ്സിന് സന്തോഷം തരുന്ന, നമുക്ക് ഓജസ്സും തേജസ്സും ഒക്കെ നൽകുന്ന ആ ഭക്ഷണ പദാർത്ഥങ്ങളാണ് ആർക്ക് ഇഷ്ടം ഉണ്ടാവുന്നത്? സാത്വികർക്ക് ഇഷ്ടം. ദീർഘായുസ് നൽകുന്നതും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുക, ബലം നൽകുക, ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നത്, രസമറ്റുള്ളതും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും ആരിഷ്ടപ്പെടുന്നത്? സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം ഉണ്ടാവുന്നത്. സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടമുള്ള ആഹാരത്തെ കുറിച്ചാണ് ഇപ്പൊ പറയുന്നത്. സാത്വികർക്ക് പ്രസാദം, ഭഗവാന്റെ പ്രസാദം, അതൊക്കെയാണ് ഇഷ്ടം ഉണ്ടാവുന്നത്. പിന്നെ ഫ്രൂട്ട്സ്, പാലുൽപ്പന്നങ്ങള്, ഫ്രൂട്ട്സ്, പച്ചക്കറികള്, ഇതൊക്കെയാണ് ആര് ഇഷ്ടപ്പെടുന്നത്? പൊതുവെ സാത്വികര് ഇഷ്ടപ്പെടുന്നത്. ഭഗവാന് നിവേദിച്ച പ്രസാദം കഴിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നവരായിരിക്കും അവര്. ഇനി രാജസ സ്വഭാവികളാണെങ്കിലോ, രാജസ സ്വഭാവികള് കയ്പ്, പുളിപ്പ്, ഉപ്പ് രസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നതാണ്. അപ്പൊ ഇനി രാജസ സ്വഭാവികൾക്ക് ഏത് തരത്തിലുള്ള ആഹാരമാണ് ഇഷ്ടം? കൂടുതൽ എന്താണ്? കയ്പുള്ളതും പുളിപ്പുള്ളതും ഉപ്പ് രസമുള്ളത്, കടുത്ത ചൂടുള്ളത്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? രാജസ സ്വഭാവികള് ഇഷ്ടപ്പെടുന്നത്. ഇത്തരം ഭക്ഷണങ്ങൾ എന്താണ്? ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നു. ഭയങ്കര എരിവാണെങ്കിൽ, ഭയങ്കര എന്താ പറഞ്ഞ കടുത്ത ചൂട്, എരിവ്, വരൾച്ച, ഇങ്ങനത്തെ ഒക്കെ ആഹാരങ്ങൾ നമുക്ക് പല രീതിയിലുള്ള അസുഖങ്ങൾ നമുക്ക് ഉണ്ടാക്കുന്നതാണ് അല്ലെ. അപ്പൊ ആ രീതിയിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങള് രോഗങ്ങൾക്കും അതേപോലെ തന്നെ ദുഃഖത്തിനും വഴിവെക്കുന്നതാണ്. ഇങ്ങനത്തെ ആഹാരങ്ങളാണ് ആർക്കിഷ്ടം? ഈ രാജസ സ്വഭാവികൾക്ക് ഇഷ്ടം. മുളക്, ഈ മുളകൊക്കെ എടുത്ത് കഴിക്കാത്ത, ഭയങ്കര എരിവുണ്ടെങ്കിലും ഇതൊക്കെ കഴിക്കുന്നത്, ഭയങ്കര എരിവൊക്കെ ഉപയോഗിക്കുന്നത് ആരാണ്? ഈ രാജസ സ്വഭാവികൾക്ക് അതേപോലത്തെ ആഹാരമാണ് ഇഷ്ടം എന്ന് പറയും. യാമം ഗതരസം പൂതി പരുഷിതം ചയത് ഉച്ഛിഷ്ടാമപി ചാമേധ്യം ഭോജനം താമസപ്രിയം. ഇനി താമസ സ്വഭാവികൾ ഏത് ഭക്ഷണമാണ് ഇഷ്ടപ്പെടുന്നത്? 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണ പദാർത്ഥങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്ത ഭക്ഷണം, പിന്നെ എന്താണ്? സ്വാദ് നഷ്ടപ്പെട്ടത്, ദുർഗന്ധമുള്ളത്, ഉച്ഛിഷ്ടം, പിന്നെ അതേപോലെ തന്നെ തൊടാൻ കൊള്ളാത്തതുമായിട്ടുള്ള ഭക്ഷണങ്ങളെയാണ് സാധാരണ ആരിഷ്ടപ്പെടുന്നത്? താമസ സ്വഭാവികള് ഇഷ്ടപ്പെടുന്നത്. പഴക്കം ചെന്നിട്ടുള്ളത്, പാകം ചെയ്ത് 3 മണിക്കൂർ പഴയതായിട്ടുള്ളത്, ഇതൊക്കെ ഭഗവാന്റെ പ്രസാദത്തിന് അത് ബാധകമല്ല. പക്ഷെ ഭഗവാന്റെ പ്രസാദമാണെങ്കിലും പഴകി കേടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴിക്കാൻ നമുക്ക് സാധിക്കുമോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് പ്രസാദം നമ്മള് ശരിക്കും അപ്പൊ തന്നെ അത് സ്വീകരിക്കണം എന്നാണ് പറയുന്നത്. അതിനു വേണ്ടി മാത്രം നമ്മള് കുറെ ഉണ്ടാക്കാതെ, നമുക്കറിയാം നമുക്കത് പറ്റില്ല എന്ന് വെച്ചാൽ അത്രയും ക്വാണ്ടിറ്റി മാത്രം നമ്മൾ എപ്പോഴും ഉണ്ടാക്കുക. അതാണ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണ പദാർത്ഥങ്ങളാണ് സാധാരണ താമസ സ്വഭാവികള് ഇഷ്ടപ്പെടുന്നത് എന്ന് പറയാണ്. അപ്പോ നമ്മളെ നാട്ടില്, കേരളത്തിലാണ് പൊതുവെ നമ്മൾ രാവിലെ തന്നെ ഭക്ഷണം ഉണ്ടാക്കണം, അങ്ങനത്തെ പ്രവർത്തികൾ ചെയ്യുന്നത്. പക്ഷെ നോർത്ത് ഇന്ത്യൻസ് പൊതുവെ എങ്ങനെയാണ്? അവര് സാധാരണ ആ കഴിക്കുന്നതിനും 1 മണിക്കൂർ മുന്നാണ് അവര് കിച്ചണിൽ കയറിയിട്ട് സാധാരണ ഭക്ഷണം ഉണ്ടാക്കാൻ തുടങ്ങുന്നത്. അപ്പൊ അവരുടെ ഒരു സിസ്റ്റം ആണ് ശരിക്കും ഏറ്റവും നല്ലൊരു സിസ്റ്റം എന്നാ പറയുന്നത് കാരണം 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്യുക. നമ്മുടെ നാട്ടിൽ രാവിലെ എണീറ്റ് അപ്പം തന്നെ ചോറ് വയ്ക്കുക, അങ്ങനെ ഒരു സമ്പ്രദായമാണ് നമ്മുടെ നാട്ടിൽ ചെയ്തു വരുന്നത്. ഉച്ചയ്ക്കുള്ള ഭക്ഷണം നമ്മൾ രാവിലെ തന്നെ നമ്മൾ ചെയ്തു വെക്കും. പക്ഷെ കേരളത്തിന് പുറത്ത് പോയി കഴിഞ്ഞാൽ മിക്ക നാട്ടിലും നമുക്ക് പുറത്തുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. നോർത്ത് ഇന്ത്യൻസ് ഒക്കെ എങ്ങനെയാ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് ഇപ്പൊ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ ആ ഒരു സമയത്ത് രാവിലെ തന്നെ അവര് ചെയ്ത് പൂജയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണല്ലോ പൊതുവെ നോർത്ത് ഇന്ത്യൻസ് അധികവും കാര്യങ്ങൾ ചെയ്യുന്നത് തന്നെ. അവര് അത് ചെയ്ത് അത് കഴിഞ്ഞു. പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കേണ്ട സമയം ഒരു മണിക്കാണെങ്കിൽ ഒരു 12 മണി ആകുമ്പോഴായിരിക്കും അവര് കിച്ചണിൽ കയറിയിട്ട് ബാക്കിയുള്ള ചെയ്യുന്നത്. കറക്റ്റ് ആയിട്ട് അത് ഫോളോ ചെയ്ത് പോണ വ്യക്തികളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യൻസ്. പക്ഷെ നമ്മുടെ കേരളത്തിൽ കുറച്ചതൊരു
വ്യത്യാസമാണ്. നമ്മളുടെ ഒരു സിസ്റ്റം കുറച്ച് വ്യത്യാസത്തിലാണ്. അപ്പൊ നമ്മൾ പറയുമ്പോൾ 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്ത ഭക്ഷണം തമോ ഗുണ ഭക്ഷണത്തിലാണ് നമ്മൾ പറയുന്നത്. പിന്നെ സ്വാദ് നഷ്ടപ്പെട്ടിട്ടുള്ളത്, ദുർഗന്ധമുള്ളത്, ഉച്ഛിഷ്ടം, അതേപോലെ തന്നെ തൊടാൻ കൊള്ളാത്തതുമായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ആര് ഇഷ്ടപ്പെടുന്നതാണ്? താമസ സ്വഭാവികള് ഇഷ്ടപ്പെടുന്നതാണ്. അത് പിന്നെ ഇതില് നമ്മൾ എന്താ പറഞ്ഞത്, ഭഗവാന്റെ പ്രസാദം ഇതില് പെടുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ പ്രസാദാണെങ്കിലും നമുക്ക് കേടായി കഴിഞ്ഞ് കഴിക്കാൻ നമുക്ക് സാധിക്കുമോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? അത്രേ നമ്മൾ ചെയ്യാനായിട്ട് പാടുള്ളൂ. അതിൽ കൂടുതൽ നമ്മളത് വെക്കാനോ ഇതാക്കാനോ പാടില്ല. അത് പ്രസാദം നമുക്ക് എല്ലാവർക്കും കൊടുത്ത് നമ്മളത് അപ്പൊ തന്നെ തീർക്കണം എന്നാ പറയുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഒക്കെ ഭക്ഷണങ്ങളാണ് താമസ സ്വഭാവികള് ഇഷ്ടപ്പെടുന്നത്. അടുത്തതിൽ എന്താ പറഞ്ഞത്? അഫലാകാംക്ഷി യജ്ഞോ വിധിദിഷ്ടോയ ഇച്ഛതേ യശ്രാവ്യാമേവേതി മന സമാധായ സാത്വികഃ. യജ്ഞങ്ങളിൽ വെച്ച്, ഇനി യജ്ഞങ്ങളെ കുറിച്ച് പറയാം. അപ്പൊ ഭക്ഷണങ്ങൾ പറഞ്ഞു 3 തരത്തിലുള്ളത്. ആരൊക്കെ? സാത്വികരുടെയും രജോ ഗുണത്തിലുള്ളവരുടെയും തമോ ഗുണത്തിലുള്ളവരും. ഇനി യജ്ഞങ്ങളെ കുറിച്ച് പറയാണ്. യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് സാത്വികമായിട്ടുള്ള യജ്ഞം. അപ്പൊ സാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുമ്പോൾ ഫലങ്ങൾ ഉദ്ദേശിക്കാതെ സശ്രദ്ധയോടെ വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞം സാത്വികമാണ്. അപ്പൊ ഏതെങ്കിലും ഒരു ഉദ്ദേശം മുൻനിർത്തിക്കൊണ്ടല്ലാതെ, സാധാരണ യജ്ഞം നടത്താൻ നമുക്ക് എന്തെങ്കിലും ഒരു ഉദ്ദേശത്തോടെ ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്, അല്ലെ? പക്ഷെ സാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുമ്പോൾ ഒരു ഉദ്ദേശം മുൻനിർത്തിക്കൊണ്ടല്ലാതെ തന്റെ ധർമ്മം എന്ന നിലയിൽ, കർത്തവ്യം എന്ന നിലയില് യജ്ഞങ്ങൾ നടത്തി കഴിഞ്ഞാൽ അതെങ്ങനെയാണ്? അത് സാത്വികമായിട്ടുള്ള യജ്ഞമാണ്. പിന്നെ അത് എങ്ങനെയായിരിക്കണം? വേദവിധി പ്രകാരമായിരിക്കണം, കർത്തവ്യബോധത്തോടെ ആയിരിക്കണം. എന്ന് ഫലങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യാത്ത യജ്ഞങ്ങളെല്ലാം സാത്വികമായിട്ടുള്ള യജ്ഞങ്ങളാണെന്ന് പറയും. ഒരു അമ്പലത്തിൽ പോകുകയാണെങ്കിൽ, നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ കർത്തവ്യബോധത്തോടെ ആയിരിക്കണം നമ്മൾ അമ്പലത്തിൽ പോകേണ്ടത്. അത് ഭഗവാനെ വന്ദിക്കുക, ഭഗവാന് പഴങ്ങളും അതുപോലെ തന്നെ പൂക്കളൊക്കെ സമർപ്പിക്കാനായിട്ട് വേണ്ടിയായിരിക്കണം നമ്മൾ എന്തിനു പോകേണ്ടത്? അമ്പലത്തിലോട്ട് പോകേണ്ടത്. അത് ഈശ്വര ആരാധനയ്ക്ക് വേണ്ടി മാത്രം അമ്പലങ്ങളിൽ പോകേണ്ടത്. അത് നമ്മളുടെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് മാത്രമല്ല നമ്മൾ അമ്പലത്തിൽ പോകേണ്ടത്. നമുക്ക് എന്തെങ്കിലും ധനം നേടണം, നമുക്ക് അങ്ങനെ പറയാൻ വേണ്ടിയിട്ടല്ല പോകേണ്ടത്. നമ്മളുടെ കർത്തവ്യബോധം എന്താണ്? ഭഗവാനെ വന്ദിക്കുക, ഭഗവാന് ഫലങ്ങളും പൂക്കളും സമർപ്പിക്കുക. അതിന് വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? അമ്പലത്തിലൊക്കെ പോകേണ്ടത്. അങ്ങനെ ചെയ്യുന്ന ദർശനവും ക്ഷേത്ര ദർശനം എന്താണ്? സാത്വികത്തിലുള്ളതാണ്. അതേപോലെ തന്നെ ഈ പറഞ്ഞ രീതിയിൽ കർത്തവ്യബോധത്തോടു കൂടി അനുഷ്ഠിക്കുന്ന, ഫലങ്ങൾ ഉദ്ദേശിക്കാതെ ചെയ്യുന്ന യജ്ഞങ്ങളെ നമുക്ക് എന്ത് പറയാം? സാത്വികമായിട്ടുള്ളത് പറയാം. അങ്ങനെ ഏതൊരാളും ശാസ്ത്ര നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഭഗവാൻ ആരാധിക്കുകയും ചെയ്യണം. എങ്ങനെ? സാത്വികമായിട്ടുള്ള രീതിയിൽ നമ്മൾ ചെയ്യണം എന്നാ പറയണത്. ഇനി അഭിസന്ധായ തൂ ഫലം ദമ്പാർത്ഥമപി ചൈവയത് ഇച്ഛതേ ഭരത ശ്രേഷ്ഠ യജ്ഞം വിധി രാജസം. ഇനി രാജസമായിട്ടുള്ളതോ, ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനായി അനുഷ്ഠിക്കുന്ന യജ്ഞം രാജസം എന്നറിയുക, അല്ലയോ ഭരതശ്രേഷ്ഠ. അപ്പൊ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടി, ഏതെങ്കിലും ഒരു പ്രയോജനത്തിന് വേണ്ടിയിട്ട്, ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഗർവ് കാട്ടാൻ വേണ്ടിയിട്ടൊക്കെ അനുഷ്ഠിക്കുന്ന യജ്ഞം എന്താണ്? രാജസികമായിട്ടാണ് നടത്തുന്നത്. അപ്പൊ നമുക്കിപ്പോ സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഈ ഭൗതിക ലോകത്ത് സുഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടുള്ള യജ്ഞങ്ങളൊക്കെ നടത്താറുണ്ടെങ്കിൽ അങ്ങനെയുള്ള യജ്ഞങ്ങളും തപസ്സുകളും ചടങ്ങുകളൊക്കെ എന്താണ്? രാജസങ്ങളാണെന്നാ പറയുന്നത്. അപ്പൊ നമ്മളുടെ ഈ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടി, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ സ്വർഗപ്രാപ്തിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന യജ്ഞങ്ങളൊക്കെ നടത്തി കഴിഞ്ഞാൽ അത് എന്താണ്? രാജസികമായിട്ടുള്ള, അതായത് ഒരു ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യാണ് നമ്മൾ ആ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നതാണെങ്കിൽ അതെന്താണ്? രാജസികമായിട്ടുള്ള യജ്ഞങ്ങളാണ്. ഇനിയോ വിധിഹീനമസൃഷ്ടാന്നം മന്ത്രഹീനാമ ദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വേദോക്ത വിധികൾ അനുസരിക്കാതെ, ഇനി വേദത്തിൽ പറഞ്ഞിരിക്കുന്ന വിധികളൊന്നും അനുസരിക്കാതെ പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെയും വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണമുള്ളതാണ്. അപ്പൊ ഇനി തമോ ഗുണത്തിലുള്ളവരുടെ യജ്ഞം എങ്ങനെയാണെന്ന് പറയുന്നത്? വേദോക്ത വിധികൾ അനുസരിക്കാതെ പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ വിശ്വാസമില്ലാതെയും ചെയ്യുന്ന യജ്ഞങ്ങൾ എങ്ങനെയുള്ളതാണ്? തമോ ഗുണപ്രകാരമുള്ളതാണ്. അപ്പൊ വേദങ്ങൾ പറഞ്ഞിരിക്കാത്ത, വേദങ്ങളിലോ ശാസ്ത്ര ഗ്രന്ഥങ്ങളിലോ പറയാത്ത രീതിയിൽ ചെയ്യാം.
യജ്ഞങ്ങൾ അനുഷ്ഠിക്കുക, പിന്നെ പ്രസാദ വിതരണം ചെയ്യാതിരിക്കുക, മന്ത്രോച്ചാരണം നടത്താതെ, പൂജാരിക്ക് ദക്ഷിണ കൂടാതെ, ഈ കാര്യങ്ങളൊന്നും ചെയ്യാത്ത രീതിയിൽ ചെയ്യാണ്ട് യജ്ഞം നടത്തി കഴിഞ്ഞാൽ അതെന്താണ്? തമോ ഗുണത്തിലുള്ളതാണ്. തമോ ഗുണപ്രകാരമുള്ള തമോ ഗുണത്തിലുള്ള യജ്ഞങ്ങളാണെന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ജനങ്ങള് ധനസമ്പാദനമായിട്ട് ദേവന്മാരെയൊക്കെ ആരാധിക്കും. നേടിയ സമ്പത്ത് വൈദിക ആജ്ഞകൾ അവഗണിച്ചുകൊണ്ട് സുഖഭോഗങ്ങൾക്കായിട്ട് ഉപയോഗിക്കും. അത്തരം ചടങ്ങുകളൊക്കെ എന്താണ് പറയുന്നത്? നിർവാജ്യങ്ങളാണെന്നാ പറയുന്നത്, താമസങ്ങളാണ്. അതുപോലെ തന്നെ ഇത് മനുഷ്യവർഗത്തിന് യാതൊരു പ്രയോജനം ഉണ്ടാക്കുന്നതൊന്നല്ല. അപ്പൊ ഇതേപോലെ ചെയ്യുന്ന, വിശ്വാസമില്ലാതെ, ദക്ഷിണ കൊടുക്കാതെ, മന്ത്രോച്ചാരണം ഇല്ലാതെ, പിന്നെ പ്രസാദ വിതരണം നടത്താതെ, വിധികൾ അനുസരിക്കാതെ, വേദോക്ത വിധികളൊന്നും അനുസരിക്കാതെ ചെയ്യുന്ന യജ്ഞങ്ങളെല്ലാം തമോ ഗുണത്തിലുള്ള യജ്ഞങ്ങളാണ് നമുക്ക് പറയാം. ഇനി ദേവാദിജ ഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യ മഹിംസ ച ശരീര തപ ഉച്യതേ. ഇനി തപസ്സുകളെ കുറിച്ച് പറയാനല്ലേ. അപ്പൊ ഫസ്റ്റ് നമ്മൾ ഭക്ഷണ രീതി പറഞ്ഞു, യജ്ഞങ്ങൾ പറഞ്ഞു, ഇനി തപസ്സിനെ കുറിച്ച് പറയാണ്. തപസ്സിനെ കുറിച്ച് ഇവിടെ എന്താ പറയണത്? പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരിക തപസ് എന്ന് പറയുന്നു. അപ്പൊ ശാരീരിക തപസ് എന്ന് പറഞ്ഞാൽ എന്താണ്? പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കള് തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കുക. ഇപ്പൊ ഈ പറഞ്ഞവരൊക്കെ ആരാധിക്കുക. ഭഗവാനെ ആരാധിക്കുക, ബ്രാഹ്മണന്മാരെ ആരാധിക്കുക, ആധ്യാത്മിക ആചാര്യന്മാര്, മാതാപിതാക്കള്, പിന്നെ സമൂഹത്തില് ഉന്നതരായിട്ടുള്ള വ്യക്തികൾ, ആരാധിക്കപ്പെടുന്ന മറ്റുള്ള വ്യക്തികൾ, ശ്രേഷ്ഠരായ വ്യക്തികള്, അവരെയൊക്കെ ബഹുമാനിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതെന്താണ്? ശാരീരിക തപസ്സാണ്. പിന്നെ ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെയും ശാരീരിക തപസ്സായിട്ട് പറയാണ് ചെയ്യുന്നത്. അപ്പൊ ദേഹശുദ്ധി ഉണ്ടാവുക, പിന്നെ അതേപോലെ തന്നെ ലാളിത്യം ഉണ്ടാവുക, ബ്രഹ്മചര്യം ഉണ്ടാവുക, അഹിംസ ഉണ്ടാവുക. ഇതൊക്കെ എന്താണ്? ശാരീരികമായിട്ടുള്ള തപസ്സാണ്. അപ്പൊ 3 തരത്തിലുള്ള തപസ്സുണ്ട്. ശാരീരിക തപസ്സുണ്ട്, വാഗ്മയ തപസ്സുണ്ട്, മാനസിക തപസ്സുണ്ട്. അതില് ശാരീരിക തപസ്സിനെ കുറിച്ചാണ് ഇപ്പൊ ഭഗവാനോട് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഈശ്വരനെയും മറ്റു ദേവന്മാരെയും, വിശിഷ്ട വ്യക്തികള്, ബ്രാഹ്മണന്മാര്, ഗുരുവിനെ, മാതാപിതാക്കളെ, ഇവരൊക്കെ ആരാധിക്കുന്ന ശീലമാക്കുന്നത് എല്ലാവരുടെ ഒരു കടമയാണ്. അത് ശാരീരികമായിട്ടുള്ള തപസ്സാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ആന്തരികമായിട്ടും ബാഹ്യമായിട്ടുള്ള ശുചിത്വം, പിന്നെ പെരുമാറ്റത്തിൽ ഉണ്ടാകുന്ന ലാളിത്യം, പിന്നെ വേദവിഹിതത്തിൽ പറയാത്ത യാതൊരു കർമ്മം ചെയ്യാൻ പാടില്ല, പിന്നെ വൈവാഹിക ജീവിതത്തിന് പുറത്തുള്ള ലൈംഗികമായിട്ടുള്ള ബന്ധങ്ങള്, പിന്നെ ഈ പറഞ്ഞ എല്ലാതും എന്താണ്? ഇതൊക്കെ ശാരീരിക തപസ്സില് വരുന്ന കാര്യങ്ങളാണ്. അപ്പൊ ശാരീരികമായ തപസ് എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞതെല്ലാം ശാരീരിക തപസ്സിൽ വരികയാണ്. ഇനി അടുത്തതില് വാഗ്മയ തപസ്. 3 തരം തപസ് പറഞ്ഞല്ലോ നമ്മൾ. ശാരീരിക തപസ്, വാഗ്മയ തപസ്, മാനസിക തപസ്. അപ്പൊ രണ്ടാമത്തെ വാഗ്മയ തപസ്സിനെ കുറിച്ചാണ് പറയുന്നത്. അനുദ്യേകകരം വാക്യം സത്യം പ്രിയഹിതം ചയത് സ്വാധ്യായോഭ്യാസനം ചൈവ വാഗ്മയം തപ ഉച്ചതേ. ഇനി വാഗ്മയ തപസ് എന്ന് പറയുന്നത് എന്താണ്? സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ് എന്ത്? വാഗ്മയമായ തപസ്. വാഗ്മയമായ തപസ് എന്ന് പറയണെങ്കിൽ എന്താണ്? സത്യമായിരിക്കും, അത് പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള മന്ത്രോച്ചാരണവുമാണ് എന്ത്? വാഗ്മയമായ തപസ് എന്ന് പറയുന്നത്. അപ്പൊ വാഗ്മയ തപസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ മനസ്സിൽ വ്യാകുലത ഉണ്ടാക്കുന്ന വിധത്തിൽ നമ്മൾ സംസാരിക്കാൻ പാടില്ല. പിന്നെ ഗുരു സംസാരിക്കുമ്പോൾ ശിഷ്യന്മാരെ ഉപദേശിക്കുക. ഗുരുവാണ് സംസാരിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ശിഷ്യന്മാരെ ഉപദേശിക്കാൻ വേണ്ടിയിട്ട് സത്യം പറയണം. എന്നാൽ ആ ആചാര്യന് തന്റെ ശിഷ്യനില്ലാത്തവരോട് മനസ്സിനെ വ്യാകുലപ്പെടുത്തുന്ന വാക്കുകളൊന്നും അല്ലാത്തവരടുത്ത് വ്യാകുലപ്പെടുത്തുന്ന വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തായി മാറണം? അത് തെറ്റായിട്ട് മാറണം. അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. ഇത് വാഗ്മയ തപസ്സാണ്. പിന്നെന്താണ്? നിരർത്ഥകമായിട്ടുള്ള സംഭാഷണങ്ങൾ പാടില്ല. പിന്നെ ആധ്യാത്മിക വൃത്തങ്ങളെ സംഭാഷണ വിഷയപ്പെടുന്ന വേദഗ്രന്ഥങ്ങളിലെ വിഷയങ്ങളെ മുൻനിർത്തിയിട്ടായിരിക്കണം നമ്മൾ സംസാരിക്കേണ്ടത്. പിന്നെ എന്താ പറയണത്? ഓരോ
പ്രഭാഷണം എപ്പോഴും എങ്ങനെയുള്ളതായിരിക്കണം? ശ്രവണത്തിന് സുഖപ്രദമായിരിക്കണം. നമ്മൾ പറയുന്ന ചർച്ചകൾ പങ്കെടുക്കുന്നവർക്ക് ഗുണം ചെയ്യുന്നതായിരിക്കണം. അത് ആ ചർച്ചകൾ എങ്ങനെയായിരിക്കണം? മറ്റുള്ളവർക്ക്, അതിൽ ആരൊക്കെയാ പങ്കെടുക്കണം വെച്ചാൽ അവർക്ക് ഗുണകരമായിട്ടുള്ള രീതിയിലായിരിക്കണം നമ്മൾ ആ സംഭാഷണം നടത്തേണ്ടത്. പിന്നെ മനുഷ്യവർഗത്തിന് ഉന്നതിക്ക് സഹായിക്കുന്നതായിരിക്കണം. അപ്പൊ വേദ സാഹിത്യത്തിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ അതിൽ നിബന്ധനകൾ അനുസരിച്ച് വേണം നമ്മൾ ഇതൊക്കെ പറയാനായിട്ട്. ഇതിനെ നമുക്ക് എന്ത് പറയാം? വാക്മയ തപസ് എന്ന് പറയാനായിട്ട് സാധിക്കും. നമ്മള് സത്യം പറയണം. സത്യം പറയുമ്പോൾ നമ്മൾ തന്നെ സാഹചര്യം നോക്കിയിട്ട് സത്യം പറയണം. ഇപ്പൊ നമ്മള് ഒരു ഡോക്ടർ സത്യം വാക്മയ തപസ് ചെയ്യാൻ എത്തുമ്പോ പറയാണ്, ഇപ്പൊ സത്യം പറയാന്ന് പറഞ്ഞെങ്കിൽ ഒരു രോഗി അയാൾ പെട്ടെന്ന് മരിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ആ ഡോക്ടർക്ക് അറിയാം അയാൾ അപ്പൊ മരിക്കുന്നുള്ളത്. പക്ഷെ ആ ഡോക്ടർ ആ ഒരു വ്യക്തിയുടെ അടുത്ത് ഇപ്പൊ നിങ്ങൾ മരിക്കുമെന്ന് പറഞ്ഞാൽ അവിടെ എന്താണ്? അത് വാക്മയ തപസ്. സത്യമാണ് പറയണമെങ്കിൽ ആ ഡോക്ടർ എന്ത് പറയണം? ഇപ്പൊ രോഗി ഇപ്പൊ മരിച്ചു പോകുന്നുള്ളു പറയണം. പക്ഷെ അവിടെ എന്താണ് വേണ്ടത്? അവിടെ ആ സത്യമല്ല പറയേണ്ടത്, ആ വ്യക്തിനെ കൺസിഡർ ചെയ്തുകൊണ്ടാണ് നമ്മൾ പറയേണ്ടത്. അതാണ് നമ്മള് എങ്ങനെയാണോ നമ്മളെ സഹായിക്കേണ്ടത്, ആ ഒരു മനസ്സിന് കേൾക്കുന്നവർക്ക് വ്യാകുലത ഇല്ലാത്ത രീതിയിൽ നമ്മൾ സംസാരിക്കാനായിട്ട് പഠിക്കണം എന്ന് പറയുന്നത്. ചില കാര്യങ്ങൾ നമ്മൾ അങ്ങനെ ആയിരിക്കണം നമ്മൾ പറയേണ്ടത്. അപ്പൊ ചില സ്ഥലത്ത് നമ്മൾ സത്യം പറയേണ്ടത് എങ്ങനെയായിരിക്കണം? ആ സാഹചര്യത്തിനനുസരിച്ചായിരിക്കണം നമ്മൾ പറയേണ്ടത്. അതിന് നമുക്ക് വാക്മയ തപസ് എന്ന് പറയാം. അപ്പൊ സത്യം പ്രയോജനകരമായിരിക്കണം, അത് കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം. അതാണ് അങ്ങനെ എടുത്തു പറയുന്നത്. പ്രയോജനകരമായിരിക്കണത്. പിന്നെ അത് മാത്രല്ല എങ്ങനെയാണ്? കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം, ഹിതകരവുമായിരിക്കണം. പിന്നെ പതിവായിട്ടുള്ള വേദോ മന്ത്രോച്ചാരണവുമാണ് എന്ത്? വാക്മയമായിട്ടുള്ള തപസ്. സ്വാധ്യായ അഭ്യാസമൊക്കെ എന്ന് പറഞ്ഞാൽ സ്വാധ്യായനൊക്കെ എന്തിൽ വരുന്നതാണ്? ഈ വാക്മയ തപസ്സിൽ വരുന്നതാണ് പറയാം. ഇനി അടുത്തത് ഏതാണ് പറയുന്നത്? മാനസികമായിട്ടുള്ള തപസ് പറയാണ്. മാനസികമായ തപസ് എന്ന് പറയുമ്പോൾ മനഃപ്രസാദ സൗമ്യത്വം മൗനമാത്മാവിനിഗ്രഹ ഭാവ സംശുദ്ധിരേത്യത തപോ മാനസമുച്യത്തെ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയനം, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽ പെടുന്നു. ഇനി സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി ഇതൊക്കെ ഏതിൽ വരാണ്? മാനസികമായ തപസ്സിൽ വരാണ്. അപ്പൊ മാനസിക തപസ് എന്ന് പറയുമ്പോൾ ഇന്ദ്രിയ ഭോഗങ്ങളിലുള്ള വിരക്തിയാണ് ഏത് വരുന്നത്? മാനസികമായിട്ടുള്ള തപസ് എന്ന് പറയുന്നത്. അന്യർക്ക് നന്മ ചെയ്യാൻ വേണ്ടി നന്മ ചെയ്യുന്നതിനെ കുറിച്ചായിരിക്കും, നന്മ ചെയ്യാൻ വേണ്ട കാര്യങ്ങളെ കുറിച്ചായിരിക്കും എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് മനസ്സിനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ചിന്തയുടെ ഗൗരവമാണ് മനസ്സിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലെ? അങ്ങനെ മനസ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃഷ്ണാവബോധത്തിൽ നിന്ന് പിന്നെ വ്യതിചലിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഇന്ദ്രിയങ്ങളുടെ കൺട്രോൾ ചെയ്യാനായിട്ടും എളുപ്പമായിരിക്കും. അതിന് നമ്മൾ കൃഷ്ണാവബോധം, സ്വഭാവശുദ്ധി ഉണ്ടാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധം പരിശീലിക്കേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ ഇന്ദ്രിയങ്ങളെ അതിന്റെ വിചാരങ്ങളിൽ നിന്ന് പൂർണ്ണമായി പിൻവലിക്കുമ്പോഴാണ് എന്ത് കിട്ടുന്നത്? നമുക്ക് മനസ്സംതൃപ്തി കിട്ടുന്നത്. അപ്പൊ മനസ്സിനെ നമ്മൾ എന്ത് ചെയ്യണം? കാപ്പട്യത്തിൽ നിന്ന് വിമുക്തനാക്കിക്കൊണ്ടിരിക്കണം. സർവ്വ ജീവജാലങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കണം. പിന്നെ അതുപോലെ തന്നെ മൗനം എന്ന് വെച്ചാൽ എന്താണ്? ആത്മസാക്ഷാത്കാരത്തിൽ തന്നെ മനസ്സുറപ്പിക്കുക എന്നാണ് നമ്മൾ മൗനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ കൃഷ്ണാവബോധനിഷ്ഠനായിട്ടുള്ള ഒരു മനുഷ്യൻ പൂർണ്ണമായിട്ടും എങ്ങനെയായിരിക്കും? മൗനിയായിരിക്കും. ആ വ്യക്തി സംസാരിക്കുമ്പോ വാചാലമായിട്ട് സംസാരിക്കുക എപ്പോഴാണ്? ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ അവര് വാചാലരായിരിക്കും. അല്ലാത്ത സമയത്ത് അവരെന്താണ്? അവർ മറ്റുള്ള സംസാരങ്ങളിലോ സംഭാഷണങ്ങളിലോ അവർക്ക് യാതൊരുവിധ താല്പര്യവും അവർക്ക് ഉണ്ടാകില്ല. അവരുടെ പെരുമാറ്റവും അങ്ങനെ തന്നെയായിരിക്കും. അതാണ് നമ്മൾ എന്ന് പറയുന്നത് മാനസികമായിട്ടുള്ള തപസ്സിൽ പറയുന്നത്. അപ്പൊ ആത്മസംയമനം പാലിക്കുക, സ്വഭാവശുദ്ധി ഉണ്ടാകുക, സൗമ്യത, മൗനം, സംതൃപ്തി ഇതൊക്കെ ആണെങ്കിൽ എന്താണ്? മാനസികമായിട്ടുള്ള തപസ്സാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ശ്രദ്ധയാ പരയാ തപ്തം തപസ്ത്രിവിധം നരൈഹി അഫലാകാംക്ഷിഭിർയുക്തൈ സാത്വികം പരിചക്ഷതേ. ഇനി ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചാൽ സാത്വികം എന്ന് പറയാം. അപ്പൊ ഈ 3 തരത്തിലുള്ള തപസ്സും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇത് 3
ആധ്യാത്മിക വിശ്വാസത്തോടെ ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോകുന്ന എന്താണ് സാത്വികമായിട്ടുള്ള പറയും. ശാരീരിക തപസ്സായിക്കോട്ടെ, മാനസിക തപസ്സായിക്കോട്ടെ, വാഗ്മയ തപസ്സായിക്കോട്ടെ, ഇത് ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുകയാണെങ്കിൽ ആധ്യാത്മിക വിശ്വാസത്തോടെ ആ ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ ആധ്യാത്മിക വിശ്വാസത്തോടെ ഭൗതിക നേട്ടങ്ങളൊന്നും ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തു പോരണമെങ്കിൽ നമുക്ക് അതിനെന്ത് പറയാം? സാത്വികമായിട്ടുള്ള തപസ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഏത് മൂന്നാണ്? ശാരീരികമായിട്ടുള്ള തപസ്, സാത്വികമായിട്ടുള്ളത് അതായത് വാഗ്മയ തപസ്, മാനസിക തപസ്, ശാരീരിക തപസ്. ഇത് മൂന്നും ഭഗവാന് വേണ്ടിയിട്ട് ഭൗതിക നേട്ടങ്ങളൊന്നും ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യണമെങ്കിൽ അതിനെ സാത്വികമായിട്ടുള്ള തപസ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇനി അടുത്തത് എന്താ പറയുന്നത്? അടുത്തത് പറയുന്നത് എന്താണ്? സത്കാരമാന പൂജാർത്ഥം തപോദംഭേന ചൈവയേത് ക്രിയതേ തദിഹ പ്രോക്തം രാജസം ചലമധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണ്. ഈ രാജസികമായിട്ടുള്ള തപസ്സിനെ കുറിച്ച് പറയാണ് അല്ലെ. എന്താ പറയാ? സത്കാരമാന പൂജാർത്ഥം എന്ന് പറഞ്ഞ സത്കാരമാന പൂജാർത്ഥം അന്യരിൽ നിന്ന് സത്കാരം നേടാം. അന്യരിൽ നിന്ന് എന്ത് ചെയ്യണം? നമുക്ക് നമ്മൾ അത് ആഗ്രഹിച്ചുകൊണ്ട്, മറ്റുള്ളവരിൽ നിന്ന് ആ ബഹുമതിയൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് അവരെ ആകർഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്. അതായത് ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ്സിനെ നമുക്ക് എന്ത് പറയാം? രാജസികമായിട്ടുള്ള തപസ് എന്ന് പറയാം. അത് ക്ഷണികവുമാണ് അനിശ്ചിതവുമാണെന്ന് പറയാണ്. മറ്റുള്ളവരെ ആകർഷിക്കാനും അവരുടെ ആദരവും സഹായവും പിടിച്ചു പറ്റാനായിട്ട് ചെയ്യുന്ന ഈ തപോവ്രതങ്ങളാണ് ഈ രാജസിക തപസ്സിൽ വരുന്നത്. രജഗുണ പ്രധാനികൾ എന്താ ചെയ്യണത്? ആശ്രിതമാരെ കൊണ്ട് പൂജ ചെയ്യിപ്പിച്ച് അവരെ കൊണ്ട് കാല് കഴുകിച്ച് അവരിൽ നിന്ന് ധനം സ്വീകരിക്കുകയൊക്കെ ചെയ്യും. ഈ തപോനുഷ്ഠാനത്തിന്റെ മറവില് ഇപ്പൊ കുറെ അങ്ങനത്തെ പ്രവർത്തികളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിലൊക്കെ എങ്ങനെയാണ്? രാജസികങ്ങളായിട്ടുള്ള തപസ്സുകളാണ്. ഇത് ക്ഷണികവുമായിരിക്കും, അതുപോലെ തന്നെ എന്താണ്? അനിശ്ചിതവുമായിരിക്കും. ഇതൊന്നും സ്ഥിരമായിട്ട് നിലനിൽക്കുന്നതല്ല, ഇതൊന്നും നല്ല ശരിയല്ല, അനിശ്ചിതവുമാണ്, അത് ക്ഷണികവുമാണെന്ന് പറയണം. അപ്പൊ ബഹുമതി നേടാനും ആരാധന നേടാനും അഹങ്കാരം കൊണ്ടും ചെയ്യപ്പെടുന്ന തപസ്സുകൾ എന്താണ്? രാജസികമായിട്ടുള്ള തപസ്സുകളാണ്. അടുത്തതില് മൂഢഗ്രഹേണാത്മനോ പീഠയാ ക്രിയതേ തപഃ പരസ്യോത്സാദനാർത്ഥം വാ തത്തമാസമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണപ്രധാനമാണ്. അപ്പൊ മൂഢന്മാരുടെ ബുദ്ധി പോലെ സ്വയം പീഡനം അനുഭവിച്ചുകൊണ്ട് അല്ലെങ്കിൽ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചുകൊണ്ടുള്ള തപസ് എന്താണ്? തമോ ഗുണത്തിലുള്ള തപസ്സാണ്. അപ്പൊ തമോ ഗുണത്തിലുള്ള തപസ്സുകൾ എങ്ങനെയാണ്? അവരുടെ ബുദ്ധി എങ്ങനെ ആയിരിക്കും? നമ്മൾ പറഞ്ഞു അല്ലെ, മൂഢബുദ്ധി ആയിരിക്കും അവരുടെ. ബുദ്ധിമാന്മാർ അവര് ബുദ്ധി ഇല്ലാത്തവരായിരിക്കും അവര് പിന്നെ അന്യരെ പരിക്കേൽപ്പിക്കാനും സ്വയം പീഡനം അനുഭവിക്കാനോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്നത് എന്താണ്? തമോ ഗുണത്തിലുള്ള തപസ്സുകളാണ് പറയുന്നത്. തമോ ഗുണത്തില് കഠിന വ്രതങ്ങൾ അനുഷ്ഠിക്കുന്ന വീട്ടികളുണ്ടല്ലോ, കഠിനമായ തപസ്സുകളെ അനുഷ്ഠിച്ച് ദേവന്മാരൊക്കെ പ്രീതിപ്പെടുത്തിയിട്ട് എന്താ പറയുന്നത്, ഹിരണ്യകശിപുവിനെ പോലുള്ളവരൊക്കെ ചെയ്തത് എങ്ങനെയാണ്? അങ്ങനത്തെ തപസ്സുകൾ ചെയ്തിട്ടാണ് വ്രതം എന്താ പറയാ വ്രതം വരങ്ങൾക്ക് വേണ്ടിയിട്ട് ബ്രഹ്മാവിനൊക്കെ യാചിക്കുന്നത്. ഇങ്ങനെ വരം നേടിയിട്ട് എന്താ ചെയ്യണത്? ഭഗവാനെ തന്നെ വധിക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. അപ്പൊ ഇങ്ങനെ അസാധ്യമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കഠിനവ്രതത്തിൽ ഏർപ്പെടുന്നവരൊക്കെ ഏതില് പറയണത്? തമോ ഗുണപ്രധാനികളാണ്, തമോ ഗുണത്തിലുള്ള സ്വഭാവികളാണ് പറയണത്. അതായത് തനിക്ക് മരണം ഉണ്ടാകാൻ പാടില്ല, മറ്റുള്ളവര് ഹിരണ്യകശിപൊക്കെ അങ്ങനെയല്ലേ, തനിക്ക് മരണം ഉണ്ടാകാൻ പാടില്ല എന്നാണ് പറയണത് ഹിരണ്യകശിപു ആവശ്യപ്പെട്ടത് തന്നെ. അപ്പൊ അങ്ങനത്തെയുള്ള തപസ്സുകളൊക്കെ നമുക്ക് എന്ത് പറയാവുന്നതാണ്? തമോ ഗുണത്തിന്റെ തമോ ഗുണ സ്വഭാവികളുടെ ലക്ഷണത്തിൽ പറയാവുന്നതാണ്. അപ്പൊ മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ച് അന്യരെ പരിക്കേൽപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടുള്ള തപസ്സുകള്, അതിനു വേണ്ടിയിട്ട് ആരാധന ചെയ്യുക, ദേവന്മാരെ പ്രീതിപ്പെടുത്തുക, ഇതേപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ അവര് അങ്ങനെയുള്ള തപസ്സുകളൊക്കെ നമുക്ക് എന്ത് പറയാം? തമോ ഗുണത്തിലുള്ള തപസ്സുകൾ നമുക്ക് പറയാനായിട്ട് സാധിക്കും. പിന്നെ
ഇനി ദാനത്തെ കുറിച്ച് പറയാണ്. അപ്പൊ തപസ് കഴിഞ്ഞു, ഇനി ദാനത്തെ കുറിച്ച് പറയാണ്. ധാതവ്യാമിതിയഥാനം ദീയതേനോപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തഥാനം സാത്വികം സ്മൃതം. കർത്തവ്യം എന്ന ബോധത്തോടെയും പ്രതിഫലേച്ച കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. അപ്പൊ സാത്വികമായിട്ടുള്ള ദാനത്തെ കുറിച്ച് പറയണം. കർത്തവ്യ ബോധത്തോടെയും പ്രതിഫലേച്ച കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. അപ്പൊ കർത്തവ്യബോധത്തോടെ ആയിരിക്കും ആ ദാനം നടക്കുന്നത്. അതെങ്ങനെയാണ്? ഉചിതമായ സ്ഥലത്തായിരിക്കും, പ്രതിഫലം ആഗ്രഹിക്കാതെ, പിന്നെ വേണ്ടുന്ന വ്യക്തിക്ക് വേണ്ടുന്ന കാലത്ത് അർഹിക്കപ്പെടുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം. അപ്പൊ നമ്മള് പാത്രം അറിഞ്ഞു കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന പോലെ തന്നെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം എന്താണ്? സാത്വികമാണെന്ന് ഇവിടെ എടുത്ത് പറയാണ്. അപ്പൊ വിവേകം നമ്മൾ പറയുകയാണെങ്കിൽ വിവേകപൂർവമല്ലാത്ത ദാനത്തെ നമുക്ക് അനുകൂലിക്കാനായിട്ട് പാടുള്ളതല്ല. പുണ്യസ്ഥലങ്ങളിൽ വെച്ച്, പിന്നെന്താ പറയണത്, പുണ്യസ്ഥലങ്ങളിൽ വെച്ചോ സൂര്യചന്ദ്രഗ്രഹണ മുഹൂർത്തങ്ങളില് മാസാന്ത്യത്തിലോ ഒരു വിശിഷ്ട ബ്രാഹ്മണനോ വൈഷ്ണവനോ ദാനം ചെയ്യുന്നത് എന്താണ്? സാത്വികമായിട്ടുള്ളതാണ്. പിന്നെ ക്ഷേത്രങ്ങളിൽ വെച്ചിട്ടുള്ള ദാനം ഭയങ്കര നല്ലതാണ്, പ്രശസ്തി ഉള്ളതാണ്. പിന്നെ എന്താണ്, അതേപോലെ തന്നെ ദാനം ചെയ്യുമ്പോൾ പ്രതിഫലം ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കാനായിട്ട് പാടുള്ളതല്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് പ്രതിഫലം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് എന്തായി മാറി? രാജസികമായിട്ട് മാറാണ് ചെയ്യുന്നത്. അപ്പൊ പ്രതിഫലം ആഗ്രഹിക്കാതെ ചെയ്യാൻ പാടില്ല. പിന്നെ എന്താണ്, പാവങ്ങൾക്ക് അനുകമ്പ കൊണ്ട് ചെയ്യുന്ന ദാനം ഉചിതം തന്നെയാണ്. പക്ഷെ എന്താണ്, അവർക്ക് അതിനുള്ള അർഹതയുണ്ടോ എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ ആ ദാനം നൽകുന്ന ദാതാവിന്റെ ആത്മീയ പുരോഗതിക്ക് അത് സഹായകമാവില്ല എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ദാനങ്ങൾ നമ്മള് ഇപ്പൊ കുറേ ഭിക്ഷക്കാർ നമുക്കറിയാം, കാണാൻ പറ്റില്ല. നമ്മളിപ്പോ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ അവിടേക്ക് ഇരിക്കുന്നുണ്ടാവും. അവർക്കൊക്കെ കൊടുക്കുന്ന ദാനം എന്താണ് പറയുന്നത്? അർഹതയില്ലാത്ത ഒരു ദാനമാണെങ്കിൽ, അനുകമ്പ കൊണ്ട് നമ്മൾ കൊടുക്കുന്ന ദാനം അർഹതയില്ലാത്തതാണെങ്കിൽ അത് നമ്മളുടെ ആത്മീയമായ പുരോഗതിക്ക് അതൊന്നും സഹായകമാവില്ല എന്ന് പറഞ്ഞ, അങ്ങനെയുള്ള ദാനങ്ങളൊന്നും നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അത് വിവേചനമില്ലാത്ത ഈ ഔദാര്യത്തൊന്നും വൈദിക ഗ്രന്ഥങ്ങളൊന്നും അനുകൂലിക്കുന്നില്ല. അവർക്ക് അതൊന്നും നമ്മൾ അനുകൂലിക്കും. അവർക്ക് ഭക്ഷണം വേണോ, ഭക്ഷണം മേടിച്ചു കൊടുക്കാം. പക്ഷെ അവർക്ക് പൈസ ഒന്നും കൊടുക്കാനായിട്ട് പാടില്ല. എന്താ ചെയ്യണമെന്നുള്ളതൊന്നും നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. അങ്ങനെയുള്ള ദാനങ്ങൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കാനായിട്ട് പാടുള്ളതല്ല എന്ന് പറഞ്ഞു. അപ്പൊ കർത്തവ്യബോധത്തോടെ പ്രതിഫലേച്ച കൂടാതെ ഉചിതമായ സ്ഥലത്ത് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം എന്താണ്? സാത്വികമായിട്ടുള്ള ദാനമാണ്. ഇവിടെ നന്ദഗോപര് ഭഗവാന്റെ എന്താ പറയണത്, ഒരു വയസ്സെത്തിയ ഒരു സമയത്ത് സന്തോഷത്തോടെ ദാനം ചെയ്യുന്നതാണത്. പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദേശ്യ വാ പുനഃ ദീയദേശ പരിക്ലിഷ്ടം തഥാനം രാജസംസ്കൃതം. ഇതിലെന്താ പറയുന്നത്? ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. അപ്പൊ രാജസികമായിട്ടുള്ള ദാനം എന്ന് പറയുന്നതാണ് ഫലം ഉദ്ദേശിച്ചുകൊണ്ട്, പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട്, പൂർണ്ണ സമ്മതമില്ലാതെ നൽകപ്പെടുന്ന ദാനം എങ്ങനെയാണ്? രാജസികമായിട്ടുള്ള ദാനമാണ്. അപ്പൊ നമുക്ക് സ്വന്തമായിട്ട് താല്പര്യമില്ല, മറ്റുള്ളവർ പറഞ്ഞിട്ട് നമ്മൾ ചെയ്യാണ്, അങ്ങനെയുള്ള ദാനം. അതല്ലെങ്കിൽ അതിന് നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യാണ്, പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ അത്തരത്തിലുള്ള ദാനം എന്താണ്? രാജസികമായിട്ടുള്ള ദാനം എന്ന് പറയപ്പെടുന്നത്. അപ്പൊ ചിലപ്പോ മനസ്സില്ലാ മനസ്സോടെ ആയിരിക്കും നമ്മൾ ദാനം ചെയ്യുന്നത്. പിന്നെ മനസ്സില്ലാ മനസ്സോടെ ദാനം ചെയ്യാണ്, ഇത്രയും നമ്മളെ പൈസ കയ്യിൽ നിന്ന് പോയല്ലോ എന്ന് ആലോചിച്ച് നമ്മൾ പിന്നെ പശ്ചാത്തപിക്കുകയൊക്കെ ചെയ്യാണ്. അങ്ങനെയുള്ള ദാനങ്ങളൊക്കെ എന്താണ്? രാജസികമായിട്ടുള്ളതാണ്. പിന്നെ പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ആ ചെയ്യുന്നത്. അങ്ങനെയുള്ള ദാനങ്ങളൊക്കെ രാജസികമായിട്ടുള്ള ദാനങ്ങളാണ്. പിന്നെ ഇന്ദ്രിയ സുഖഭോഗങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന സംഘടനകൾക്ക് ദാനം ചെയ്യുന്ന അത് എന്താണ്? അത് നമ്മുടെ ശാസ്ത്രപ്രകാരം നമ്മൾ അത് പ്രോത്സാഹിപ്പിക്കുന്നതല്ല. സാത്വികമായ ദാനം വേദത്തിൽ പറഞ്ഞിരിക്കുന്ന സാത്വികമായിട്ടുള്ള ദാനങ്ങൾ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഈ തരത്തിലുള്ള ദാനങ്ങളൊക്കെ എന്താണ്? രാജസികമാണെന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. പിന്നെ അദേശകാലേ യഥാനമാപാത്രേഭ്യശ്ച വിധീയതേ അസത്കൃതമവജ്ഞാതം താമസാമുദാഹൃതം.
ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്കും നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെ അവജ്ഞയോടെയോ നൽകപ്പെടുന്നതും താമസമെന്ന് പറയപ്പെടുന്നു. ഇനി ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായ വ്യക്തികൾക്ക് നൽകപ്പെടുന്ന ദാനം എങ്ങനെയാണ്? താമസമായിട്ടുള്ള ദാനമാണ്. അപ്പൊ ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനം ആദരം കൂടാതെയോ അവജ്ഞ കൂടാതെയോ നൽകപ്പെടുന്നത് എന്താണ്? താമസികമായിട്ടുള്ള ദാനമാണ്. അപ്പൊ സാത്വികത്തിന്റെ നേരെ ഓപ്പോസിറ്റ് അല്ലെ? ഉചിതമല്ലാത്ത കാലത്ത് കൊടുക്കുക, അവിശുദ്ധമായ സ്ഥലത്ത് കൊടുക്കുക, അനർഹരായ വ്യക്തികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതെന്താണ്? താമസികമായിട്ടുള്ള ദാനം എന്ന് പറയാം. അപ്പൊ ലഹരി പദാർത്ഥത്തിനോ ചൂതുകളിക്ക് വേണ്ടി ദാനം കൊടുത്തു കഴിഞ്ഞാൽ അതെന്താണ്? തമോ ഗുണത്തിലുള്ളതാണ്. അതിനൊന്നും നമ്മൾ പ്രോത്സാഹിപ്പിക്കാനായിട്ട് പാടുള്ളതല്ല. കാരണം അത്തരം ദാനം നമുക്കും കൂടിയിട്ട് പാപത്തിന്റെ കർമ്മം ഫലമേൽക്കേണ്ടതായിട്ട് വരാണ്. അങ്ങനെ ചെയ്യുന്ന ദാനങ്ങൾ എന്താണ്? താമസികമായിട്ടുള്ള ദാനമാണെന്ന് പറയാണ്. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയണത്? സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം, തത്, സത് എന്നിവ. പ്രതീകാത്മകളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോന്നു. അപ്പൊ സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് എന്ത്? ഓം, തത്, സത് എന്ന്. ആ വാക്കുകള് വേദത്തിന്റെ ഉച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചു പോന്ന 3 വാക്കുകളാണ് എന്ത്? ഓം, തത്, സത് എന്ന് പറയുന്നത്. അപ്പൊ യജ്ഞം, ദാനം, തപസ് എന്നിവ ഓരോന്നും സത്വ രജസ് ഗുണങ്ങളെ മുൻനിർത്തി 3ആയിട്ട് വിഭജിച്ചിട്ടുണ്ട്. നമുക്ക് മനസ്സിലായിപ്പോ ഏതും എല്ലാത്തിനും ഓരോന്നിനനുസരിച്ച് ആ ഗുണങ്ങൾ ഏതാണോ മുന്നിൽ നിൽക്കുന്നത് അതിനനുസരിച്ച് അവർ ചെയ്തു പോവാണ് ചെയ്യുന്നത്. അപ്പൊ ഈ പ്രകൃതിയുടെ ഗുണദോഷങ്ങളാൽ മാലിന്യം പൂണ്ടതാണ് എന്ത്? ഇത് 3 നമുക്ക് മനസ്സിലായ കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പരമപുരുഷനായ ഭഗവാനെ ലക്ഷ്യമാക്കി നമ്മൾ എന്ത് ചെയ്യണം? ഓം, തത്, സത് എന്ന് പറഞ്ഞ് അത് അനുഷ്ഠിക്കുമ്പോൾ അതെന്തായിട്ട് മാറാണ് പറയുന്നത്? ആ ഭഗവാന്റെ സവിശേഷമായ നാമം ഉച്ചരിക്കുന്നത് കൊണ്ട് ആ അതിലുണ്ടാകുന്ന എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ അത് ഭഗവാൻ അർപ്പിച്ച് ചെയ്യുന്നത് കൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? അത് ഇല്ലാതാകുകയാണ്. കാരണം ഇത് പരമപുരുഷനെ പ്രതിനിധീകരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അറിയാതെ എന്തെങ്കിലും അത് കൊടുക്കുന്ന ദാനത്തില് എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ചെയ്യുന്ന പ്രവർത്തികളിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഇല്ലാതാകുകയാണ്. ഭഗവാന്റെ നാമത്തിനെ ഭഗവാനെ പ്രതിനിധീകരിക്കുന്ന ഈ ഓം, തത്, സത് എന്ന് കൂട്ടിച്ചേർത്ത് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ, നമ്മൾ പറയുകയാണെങ്കിൽ അത് എന്തായി മാറാണത്? സാത്വികമായിട്ട് മാറാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ദോഷങ്ങൾ, അതിന്റെ എന്താ പറയുക, അതിന്റെ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് ഭഗവാൻ അത് ഏൽക്കാണ് ചെയ്യുന്നത്. നമുക്കത് സംഭവിക്കുന്നില്ല എന്ന് പറയണം. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന വേണ്ടിയിട്ടാണ് ഭഗവാന്റെ നാമധേയമായിട്ടുള്ള ഓം, തത്, സത് എന്ന് പറഞ്ഞിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഓം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ നാമത്തിന് തുല്യാണല്ലോ ഓം എന്ന് പറയുന്നത്. തത്ത് എന്ന് പറഞ്ഞാൽ അത് അതീന്ദ്രിയമായിട്ടുള്ളതാണ്. സത്ത് എന്ന് പറഞ്ഞാലോ ശാശ്വതമായിട്ടുള്ളത് ഭഗവാനായിട്ട്. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാണ് നമ്മൾ. അതുകൊണ്ട് നമ്മൾ എല്ലാതും ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? ഓം, തത്, സത് എന്ന് പറഞ്ഞിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പൊ ഓം, തത്, സത് എന്ന് പറഞ്ഞാൽ അത് ഭഗവാനെ പ്രതിനിധീകരിക്കുകയാണ്. അതീന്ദ്രിയമാണത്, ശാശ്വതമായിട്ടുള്ളത്. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്നതായിട്ട് മാറാണ്. അപ്പൊ നമ്മൾ അറിയാതെ തന്നെ അതിൽ എന്തെങ്കിലും തെറ്റുകളോ പിഴവുകളോ സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാന് സമർപ്പിക്കുന്നത് കൊണ്ട് എന്താണ്? അത് ഇല്ലാതായിട്ട് മാറാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഈ പറഞ്ഞ യജ്ഞങ്ങൾ നടത്തുമ്പോഴും ദാനങ്ങൾ ചെയ്യുമ്പോഴും തപസ്സുകൾ ചെയ്യുമ്പോഴും ഈ 3 വാക്കുകളോടെ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നമ്മളത് അതിലുണ്ടാകുന്ന എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ അത് ഇല്ലാതായിട്ട് മാറാണ്. ഭഗവാന് സമർപ്പിക്കാണ്. അപ്പൊ കൃഷ്ണാവബോധത്തോടെയാണ് നമ്മൾ അത് ചെയ്യുന്നത്. അപ്പൊ എല്ലാ കർമ്മങ്ങളും ശാസ്ത്രീയമായിട്ട് നമ്മൾ കൃഷ്ണാവബോധത്തോടെ ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് ഭഗവാന്റെ സ്വധാമത്തിലോട്ട് തിരിച്ചു പോകാനായിട്ടും നമുക്ക് സാധിക്കും. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണേ? വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികള് പരമപുരുഷനെ പ്രാപിക്കുന്നതിനായിട്ട് എപ്പോഴും എന്ത് ചെയ്യാണ്? ഓം എന്ന വാക്കോട് കൂടിയിട്ടാണ് എല്ലാം ആരംഭിക്കുന്നത്. അപ്പൊ ഓം എന്ന വാക്കോട് കൂടി ആരംഭിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് അതിലിപ്പോ നമ്മൾ പറഞ്ഞു പൂർണ്ണത നേടാനായിട്ട്, ആ കർമ്മങ്ങൾക്കെല്ലാം പൂർണ്ണത നേടാനായിട്ട് സാധിക്കുന്നുള്ളത്. അപ്പൊ ഭഗവാന്റെ പാദകമലം പരമമായ ഭക്തിയുടെ വേദിയാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾക്ക് പരിപൂർണത കിട്ടാനായിട്ട് നമുക്ക് എന്തുപയോഗിക്കാം? ഓം, തത്
എന്ന് ഓം എന്ന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് പരിപൂർണതയോടെ കിട്ടും. എല്ലാ കർമ്മങ്ങളിലും ഇത് കിട്ടാൻ സാധിക്കും, പരിപൂർണത നേടാനായിട്ടും നമുക്ക് സാധിക്കുമെന്ന് പറയാണ്. ഇനി അടുത്ത ശ്ലോകത്തിൽ പറയാണ് താദിത്യാനാപി സന്ധായ ഫലം യജ്ഞാത ബക്രിയഃ ദാന ക്രിയാശ്ച വിവിധ ക്രിയന്തേ മോക്ഷകാംക്ഷിഭിഃ. ഫലോദ്ദേശം കൂടാതെ തത്ത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സുകളൊക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ ഫല ഉദ്ദേശം കൂടാതെ തത്ത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ എന്ത് ചെയ്യാനായിട്ട് പലതരത്തിലുള്ള യജ്ഞങ്ങളായാലും ദാനങ്ങളായാലും തപസ്സുകളൊക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ നമ്മൾ ഈ ചെയ്യുന്നതിന്റെ ഒക്കെ നമ്മൾ ദാനങ്ങൾ ചെയ്യുന്നതും യജ്ഞങ്ങൾ ചെയ്യുന്നതും തപസ്സുകൾ ചെയ്യുന്നതൊക്കെ തന്നെ ഫലം ആഗ്രഹിച്ചുകൊണ്ടായിരിക്കണം ചെയ്യേണ്ടത്. അപ്പൊ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വരാതിരിക്കാൻ വേണ്ടി അതില്ലാണ്ടാക്കാനായിട്ട് തത്ത് എന്ന് നമ്മൾ ഉച്ചരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നതിന്റെ മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം എന്താണ്? നമുക്കൊക്കെ അതീന്ദ്രിയമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇതിന്റെ മുക്തിക്ക് വേണ്ടിയിട്ടാണ്. നമുക്ക് ഭൗതിക ബന്ധനങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് ഈ പ്രവർത്തനങ്ങൾ, ഈ അതീന്ദ്രിയമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം നമുക്ക് ഭൗതികതയിൽ നിന്നുള്ള മുക്തി, ഭൗതിക ബന്ധനത്തിലുള്ള മുക്തി, ആധ്യാത്മിക ലോകത്തിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അതായത് ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ആത്മീയ ലോകത്തിലേക്ക്, സ്വന്തം ഭവനമായിട്ടുള്ള ഭഗവാന്റെ ധാമത്തിലേക്ക്, ഗോകുലോക വൃന്ദാവനത്തിലേക്ക് എത്താ എന്നുള്ളതാണ് നമ്മളുടെ ഈ എല്ലാ പ്രവർത്തികളുടെയും ലക്ഷ്യം. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് എന്തിനാണ്? ഗോലോക വൃന്ദാവനത്തിലോട്ട് തിരിച്ചു പോകാനായിട്ട്, നമ്മൾ ഭഗവാന്റെ ധാമത്തിലേക്ക്, നമ്മൾ എവിടെ നിന്നാണോ തിരിച്ചു വന്നത്, എവിടെ ചെന്നാലാണോ നമുക്ക് തിരിച്ചു വരാണ്ടാത്തത്, ആ ഒരു ലോകത്തേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ എല്ലാ പ്രവർത്തികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്തതിൽ പറയാണ് നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളെ പോലെ യജ്ഞദാന തപകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുകയാണല്ലോ. ഇനി ഇവിടെ എന്താ പറഞ്ഞ? നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. എന്താണ്? നിരപേക്ഷ തത്വമാണ്. സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയാം. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവമുള്ള മറ്റു പ്രവർത്തികളെ പോലെ യജ്ഞദാന തപകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നവയാണ്. അപ്പൊ വിധിവിഹിതങ്ങളായിട്ട് നമ്മളുടെ എന്താ പറഞ്ഞ വിധിവിഹിത കർമ്മങ്ങള് നമ്മൾ അറിയാം. നമ്മളെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഷോഡശ സംസ്കാരങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അത് എല്ലാം നമ്മൾ ചെയ്യുകയാണെങ്കിൽ, നമ്മൾ എങ്ങനെയാണ് നമ്മളുടെ ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ ആ കർമ്മങ്ങൾ അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ജീവാത്മാവിന്റെ മുക്തിക്കും പവിത്രീകരണത്തിനൊക്കെ പ്രക്രിയകളാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഒക്കെ ഒപ്പം നമ്മൾ എന്ത് ഉച്ചരിക്കണം? ഓം തത്സത്ത് എന്ന പദം ഉച്ചരിച്ചു കൊണ്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഇത് ആധ്യാത്മികമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇതെല്ലാതും കുറിക്കുന്നത് നമ്മൾ പറയണം. അപ്പൊ എന്ത് ചെയ്യണ സമയത്ത് നമ്മൾ എന്തൊരു നല്ലൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? സത്ത് എന്ന വാക്ക് നമ്മൾ ഓം തത്സത്ത് എന്ന് പറഞ്ഞിട്ടായിരിക്കണം നമ്മൾ അതൊക്കെ തുടങ്ങേണ്ടത്. ദീക്ഷാ സമയത്ത്, പൂണൂല് ധരിക്കുന്ന സമയത്ത് ഒക്കെ നമ്മൾ എന്ത് മന്ത്രിക്കണം? ഓം തത്സത്ത് എന്ന് മന്ത്രിക്കണം. പരമപുരുഷനെ ലക്ഷ്യമാക്കിയുള്ള ഏത് യജ്ഞത്തിലും അങ്ങനെ ചെയ്യണം എന്നാണ് വിധി പ്രകാരം പറയുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഓം തത്സത്ത് എന്ന് പറഞ്ഞിട്ടായിരിക്കണം നമ്മൾ തുടങ്ങേണ്ടത്. നമ്മള് ക്ഷേത്രത്തിൽ നിവേദ്യം പാകം ചെയ്യുന്ന മുതലായ പരമപുരുഷന് വേണ്ടി ചെയ്യപ്പെടുന്ന ഏത് പ്രവൃത്തിയും ഭഗവത് ചരിതങ്ങൾ കീർത്തിക്കുന്ന തത്യം എന്ന വാക്ക് നിർവചിക്കപ്പെട്ടു. അപ്പൊ എന്തൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും എവിടെയും എങ്ങനെയാണ് പറയണത്? ഓം തത്സത്ത് എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏത് വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവന് സത്ത് എന്ന് പറയാം. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവത്തിനനുസരിച്ചുള്ള മറ്റു പ്രവൃത്തികളെ യജ്ഞദാന തപോകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. അപ്പൊ എല്ലാതും ഭഗവാനെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതിൽ നമ്മൾ എന്ത് ചെയ്യണം? അപ്പൊ അതിന്റെ എന്തെങ്കിലും അറിയാതെ വന്ന തെറ്റുകളോ കുറ്റങ്ങളോ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഓം തത്സത്, സത് എന്നും കൂടി ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ അത് മഹത്തായ ഒരു വാക്കാണ് പറഞ്ഞത്. ഓം തത്സത്ത് എന്ന് പറഞ്ഞത് ഈ മഹത്തായ വാക്കുകളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അതിനൊരു പരിപൂർണത ലഭിക്കാനായിട്ട് നമ്മൾ ഇത് കൂടി പറയണമെന്നാണ് പറയണത്. ഇനി അടുത്ത ശ്ലോകം അശ്രദ്ധയാഹുതം ദത്തം തപസ്തപ്തം കൃതം ചെയ്യത് അസദിത്യുച്യതേത് പാർത്ഥ നച്ച തത്പ്രേത്യ നോ ഇഹ.
പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് എന്താ പറയണത് ലാസ്റ്റ്? എന്തൊക്കെ ചെയ്യാണെങ്കിലും ഭഗവാനില് വിശ്വാസം ഇല്ലാതെ ചെയ്യപ്പെടാണെങ്കിൽ, ഇപ്പൊ ഈ പറഞ്ഞ ഓരോന്നും പറഞ്ഞില്ലേ, യജ്ഞങ്ങളെ കുറിച്ച്, തപസ്സുകളെ കുറിച്ച്, ദാനങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. ഈ ചെയ്യുന്നതില് നമ്മൾ സാത്വികമായിട്ടുള്ളതും രാജസികമായിട്ടുള്ളതും താമസികമായിട്ടുള്ളതെല്ലാം പറഞ്ഞു. പക്ഷെ എന്തൊക്കെ ചെയ്താലും ഭഗവാനിൽ വിശ്വാസം കൂടാതെ, പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യുന്ന യജ്ഞങ്ങളോ ദാനങ്ങളോ തപസ്സുകളോ എല്ലാതും എന്താണ്? അസത്താണെന്ന് പറയാണ്. സത്തല്ല, അസത്താണെന്ന് പറയണ. ക്ഷണികങ്ങളായ ഇത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ എന്തൊക്കെ ചെയ്താലും ഭഗവാനിൽ വിശ്വാസം ഇല്ലാതെയാണ് ഇതൊക്കെ ചെയ്യണമെങ്കിൽ, നമ്മൾ ഈ പറഞ്ഞ രീതിയില് സാത്വികമായ രീതിയിലായിക്കോട്ടെ, രാജസികമായിക്കോട്ടെ, തമോ ഗുണത്തിലായിക്കോട്ടെ, താമസികമായിക്കോട്ടെ, ഏത് ചെയ്താലും ഭഗവാനിൽ വിശ്വാസം ഇല്ലാണ്ട് എന്ത് ചെയ്തു കഴിഞ്ഞാൽ അതൊക്കെ എന്താണ്? നിഷ്പ്രയോജനങ്ങളാണ്. ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും അതിന് യാതൊരു ഗുണം ഉണ്ടാവില്ല എന്നുള്ളത് ഇതിൽ ഈ ശ്ലോകത്തില്, ലാസ്റ്റ് ശ്ലോകത്തിൽ ഭഗവാൻ പറയാണ്. അപ്പൊ ആധ്യാത്മികമായിട്ടുള്ള ലക്ഷ്യമില്ലാതെ ചെയ്യപ്പെടുന്നത് എന്തും, അത് യജ്ഞമായിക്കോട്ടെ, ദാനമായിക്കോട്ടെ, തപസ്സായിക്കോട്ടെ, അതൊക്കെ നിഷ്പ്രയോജനങ്ങളാണ്. നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? കൃഷ്ണാവബോധത്തോടെ ആയിരിക്കണം എല്ലാം ഭഗവാന് സമർപ്പിക്കേണ്ടത്, അനുഷ്ഠിക്കേണ്ടത്. ഏതൊരു കർമ്മം വിശ്വാസമില്ലാതെ, നിർദ്ദേശങ്ങൾ അനുസരിക്കാതെയും ചെയ്തു കഴിഞ്ഞാൽ അതിലൊരിക്കലും സാഫല്യം ഉണ്ടാകാനായിട്ട് പോണില്ല. നമ്മൾ വൈദിക ഗ്രന്ഥങ്ങൾ വിശ്വസിച്ച് അതില് ഭഗവാന് സമർപ്പിക്കാനായിട്ട്, ആ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ഭഗവാനിൽ സമർപ്പിക്കണമെന്നും ഭഗവാനിൽ വിശ്വസിക്കണമെന്നാണ് നമ്മളോട് പറയുന്നത്. അത് വേദങ്ങളുടെ എല്ലാം ലക്ഷ്യം എന്താണ് നമുക്കറിയാം. വേദത്തിന്റെ മെയിൻ ലക്ഷ്യം ഭഗവാനെ അറിയുക എന്നുള്ളതാണ് ഇതിന്റെ ഒക്കെ ലക്ഷ്യം. അപ്പൊ അതനുസരിച്ച് പ്രവർത്തിക്കാത്തവർക്ക് എന്തുണ്ടാവുന്നില്ല? വിജയം കൈവരിക്കാനായിട്ട് സാധ്യമല്ല. അതിന് നമുക്ക് വിശ്വാസിനായ ഒരു ഗുരുവിനെ മാർഗനിർദ്ദേശത്തോടെ നമുക്ക് എന്ത് ചെയ്യാം? ആദ്യം മുതലേ തന്നെ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിച്ച് വിജയത്തിലോട്ട് എത്താനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധം പരിശീലിക്കാനായിട്ട് സാധിക്കും. വിശ്വാസിനായ ഒരു ഗുരുവിനെ സ്വീകരിച്ച് നമുക്ക് വിജയം നേടാനായിട്ട് ശ്രമിക്കാം. ആദ്യം തന്നെ അപ്പൊ ഒരു ഗുരുവിനെ കണ്ടെത്തി ആ ഗുരുവിലൂടെ നമുക്ക് പരിശീലനം നേടാം. അങ്ങനെ ക്രമേണ ഭഗവാനിൽ വിശ്വാസം ഉറയ്ക്കാം. ഭഗവാനിൽ വിശ്വാസം ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മളെ ജീവാത്മാവിന്റെ ആത്യന്തിക ലക്ഷ്യമായിട്ടുള്ള ആ പരമപദത്തിലോട്ട് ഉയരാനായിട്ട് സാധിക്കും. ആ കൃഷ്ണാവബോധത്തിലോട്ട് ഉയരാനായിട്ടാണ് നമ്മളുടെ എല്ലാവരുടെയും ലക്ഷ്യം. എന്താണ്? ഭഗവാന്റെ പരമപദം പ്രാപിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമുക്കൊരു ആചാര്യനെ കണ്ട്, ഒരു ആചാര്യനിലൂടെ കൃഷ്ണാവബോധത്തിന്റെ ആ ഒരു വളർച്ച അത് മനസ്സിലാക്കി, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി, ജ്ഞാനം നേടി നമുക്ക് എവിടേക്ക് ആ ഒരു പരിശീലനത്തിലൂടെ നമുക്ക് ക്രമേണ വിശ്വാസം നേടിക്കൊണ്ട് പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയാണ്, അതാണ് നമ്മളെ ഈ ശ്രദ്ധാ വിഭാഗങ്ങളില് പറയുന്നത്. ഹരേ കൃഷ്ണ. ഗോലോക ചാപ്റ്റർ നമ്മൾ പറഞ്ഞു. ഹരേ കൃഷ്ണ.